हरे कृष्णा। ओमज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताका स्वामी नामिने नमाचार्यपादाय निधाय कृपप्रदायिने गौरकथा दामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഈശോപനിഷത്ത് മന്ത്രം 4 എടുക്കുന്നത്. ഇതിനു മുമ്പേ ഉള്ള മന്ത്രങ്ങളൊക്കെ എല്ലാരും പഠിച്ചിട്ടുണ്ടോ? ധ്യാന ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത് പറയാൻ പറ്റുമോ? ഒരു റിവിഷനും കൂടി ആവും, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അതെ, എന്താണത് മീനിങ് ചെയ്യുന്നത്? എല്ലാവർക്കും പറയാം. ഭഗവാൻ പൂർണ്ണനാണ്. അങ്ങനെ ഭഗവാനിന് വരുന്നതും ഒക്കെ എന്താണ്? അതെ, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. പൂർണ്ണമാവുക അദ്ദേഹത്തിന് ഉത്ഭവിക്കുന്ന എല്ലാ പ്രതിഭാസ പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയെല്ലാം പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് എന്തെല്ലാം ഉത്ഭവിക്കുന്നു അതെല്ലാം പൂർണ്ണതയിലാണ് വരുന്നത്. അങ്ങനെ പൂർണ്ണതയിൽ ഉത്ഭവിച്ചാലും ഭഗവാൻ എന്താണ്? ഭഗവാൻ സ്വയം സമ്പൂർണ്ണനാണ് അല്ലെ? ഭഗവാൻ ഈ പൂർണ്ണങ്ങളൊക്കെ മൈനസ് ചെയ്താലും ഭഗവാൻ എവിടെയും കുറഞ്ഞു പോകുന്നില്ല അല്ലെ? സമ്പൂർണ്ണനായിട്ട് ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിലുണ്ട്. ഇനി മന്ത്രം 1. ഈശാവാസ്യമിതം സർവം കിംചിജകത്യാംചികതേന തിക്തേന പുഞ്ചീതാം അകൃതകസ്യ സിദ്ധനം. ഈ ശ്ലോകത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നു. നമുക്ക് അർഹതപ്പെട്ടത് എന്തോ അത് മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കരുത്. അതാണ് നമുക്ക് പറഞ്ഞത് അല്ലെ? നമ്മൾ ഇനി എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കിയാലും നമുക്ക് അർഹതപ്പെട്ടത് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ അല്ലെ? രണ്ടാമത്തെ ശ്ലോകം കുർവന്നേവേഹ കർമാണി ജിജീവേഷേച്ഛദം സമാഹ ഏവം ദൈനാന്യദോ നാന്യദേദോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഈ ഒരു മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? അങ്ങനെ, അതായത് എങ്ങനെയാണോ ഈശാവാസ്യമിതം സർവം എന്നുള്ള ശ്ലോകത്തിന് പ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തി അല്ലെ, ഭഗവത് സേവന നിരതനായി ഭഗവാനാൽ നൽകപ്പെട്ടത് സ്വീകരിച്ച് അർഹമായിട്ട് മാത്രം സ്വീകരിച്ച് മറ്റുള്ളവരുടേതൊന്നും ആഗ്രഹിക്കാതെ സ്വീകരിച്ച് ഭഗവാന് സമർപ്പിച്ചു കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ എത്ര 1000 വർഷം 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചാലും അയാൾ എന്തിൽ ബന്ധനാവില്ല? കർമ്മബന്ധനം ഉണ്ടാവില്ല എന്ന് പറയുന്നു അല്ലെ? ഇതല്ലാതെ മനുഷ്യർക്ക് മറ്റൊന്നും ചെയ്യാനില്ല അല്ലെ? നമുക്ക് ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ഭക്തിയുദ്ധ സേവനം ചെയ്യാൻ ആയുസ് വർദ്ധിക്കണം എന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം 3ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? ആസുര്യ നാമത്തെ ലോക അന്ധേന തമസാവൃതാഃ സാംസ്തേ പ്രേത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോജനാഃ. ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാകും. അതായത് നമുക്ക് എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും ഭക്തിയുദ്ധ സേവനം ചെയ്യാൻ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും
ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തതിന്റെ പേരിൽ, ഭഗവാനോട് സ്നേഹമില്ല, ഇഷ്ടമില്ലാത്തതിന്റെ പേരിൽ ഒട്ടും ഭഗവത് ഭക്തി സേവനം ചെയ്യാത്ത ഒരു വ്യക്തിയെ ആത്മഹന്താവായിട്ടാണ് പരിഗണിക്കുന്നത് അല്ലെ. അങ്ങനെയുള്ള വ്യക്തി അന്ധകാരവും അന്ധകാരവും അജ്ഞവുമായ അജ്ഞാനവും നരകത്തിലേക്ക് പോയി പതിക്കണം എന്നാണ് പറയുന്നത്. അജ്ഞാനവും അന്ധകാരവും ആസുരവുമായിട്ടുള്ള ലോകങ്ങളിൽ നിപതിച്ചേ മതിയാകൂ എന്നാണ് പറയുന്നത്. ഇനി നാലാമത്തെ മന്ത്രമാണ് ഈശോപനിഷത്തിൽ നാലാമത്തെ മന്ത്രം. അനേജതേകം മനസോ ജവീയോ നൈനദ്ദേവ ആത്മവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനത്യേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാദധാതി. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഇത് ബൈഹാർട്ട് പഠിക്കേണ്ട ശ്ലോകമല്ല. അനേജതേകം മനസോ ജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ തിഷ്ഠത് തസ്മിന്നപോ സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനും ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹത്തെ അദ്ദേഹം അപ്രാപ്യൻ തന്നെ. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അങ്ങ് സകലതിനെയും അതിശയിക്കുന്നു. ഇവിടെ ഭഗവാന്റെ ഒരു വിഭൂതി തന്നെയാണ് പറയുന്നത് അല്ലെ. സ്വധാമസ്ഥനെങ്കിലും ഭഗവാൻ എവിടെയാണ് സദാ വിരാജിക്കുന്നത്? ഗോലോക വൃന്ദാവനം എന്ന തന്റെ ആത്മീയ ധാമത്തിലാണ് ഭഗവാൻ സദാ ഇരിക്കുന്നത്. സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണെന്ന് പറയുന്നു. അപ്പോ ഭഗവാൻ അവിടെയാണ് ഇരിക്കുന്നതെങ്കിലും ഭഗവാന് പെട്ടെന്ന് ഇവിടെ എത്താൻ പറ്റും. നമ്മൾ ഇവിടെ ഭഗവാന് ഒരു തുളസി ഇല വെച്ചിട്ട് എന്ത് നിവേദ്യം അർപ്പിച്ചാലും അത് സ്വീകരിക്കാൻ എവിടെ ഭഗവാൻ എത്തും? നമ്മുടെ അടുത്തേക്ക് ഭഗവാൻ എത്തും അല്ലെ. ദ്രൗപദി എന്റെ കൃഷ്ണ എന്ന് വിളിച്ചപ്പോ ദ്രൗപദി സംരക്ഷിക്കാൻ ഭഗവാൻ എത്തിയില്ലേ. അപ്പൊ അതുപോലെ നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിക്കാൻ ഭഗവാൻ ഒരു സെക്കൻഡ് പോലും മനസ്സിനേക്കാൾ വേഗത കൂടിയിട്ട് ഭഗവാൻ എത്തും എന്നാ പറയുന്നത്. നമ്മൾ കണ്ടു ഗജേന്ദ്രൻ സഹായത്തിനായി വിളിച്ചപ്പോ ഭഗവാൻ അപ്പൊ എത്തി അല്ലെ. അതുപോലെ ഭഗവാന് ഇവിടെ എത്താൻ ഒട്ടും സമയം വേണ്ട, മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണെന്ന് പറയുന്നു. ഈ മനസ്സിനെ എന്തിനാണ് ഉപയോഗിക്കാൻ കാരണം? നമുക്ക് ഇപ്പോ അമേരിക്കയിൽ പോകണം എന്ന് വിചാരിച്ചാല് ഒരു ഫ്ലൈറ്റ് പിടിച്ച് അവിടെ എത്തണമെങ്കിലൊക്കെ കുറെ സമയം വേണം അല്ലെ. പക്ഷെ മനസ്സുകൊണ്ട് നമുക്ക് അറ്റ് ദ മൊമെന്റ് ഇറ്റ് സെൽഫ് അല്ലെ, ആ സ്പോട്ടിൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. നമ്മള് കണ്ണടച്ചൊന്ന് ചിന്തിച്ചാൽ മതി, നമ്മളിപ്പോ അമേരിക്കയിലാണ് എന്ന് വിചാരിച്ചാൽ നമ്മൾ മനസ്സുകൊണ്ട് അമേരിക്കയിൽ എത്തും. അപ്പൊ അതിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനും ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യൻ തന്നെ. അപ്പൊ ദേവന്മാർക്ക് പോലും പ്രാപ്യനല്ല എന്ന് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ടല്ലേ. അപ്പൊ ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. അപ്പോ എവിടെയെങ്കിലും ഒരിടത്തിരുന്നാലും കാറ്റും മഴയും ഒക്കെ എല്ലായിടത്തും ഉണ്ടല്ലേ. എല്ലാറ്റിനെയും നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കുന്നു? ഭഗവാന് സാധിക്കുന്നു. മഹത്വത്തിൽ അങ്ങ് സകലത്തിനെയും അതിശയിക്കുന്നു. അപ്പൊ എല്ലാറ്റിനേക്കാളും കാരണം എന്തുകൊണ്ടാണ്? അഹം സർവസ്യ പ്രഭോ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാനെ ഓവർടേക്ക് ചെയ്യാൻ ഒന്നിനും സാധിക്കില്ല. അപ്പൊ എല്ലാറ്റിനെയും അതിശയിക്കുന്ന മഹത്വമാണ് ഭഗവാനുള്ളത്. ഹരേ കൃഷ്ണ. വായിക്കാൻ പറ്റുന്നവരെ ഹാൻഡ് റൈസ് ചെയ്തിടോ. ഹരേ കൃഷ്ണ. വന്ദന മാതാജി വായിച്ചോളൂ, ഭാവാർത്ഥം വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രഗത്ഭരായ തത്വചിന്തകന്മാർക്ക് പോലും മാനസിക ഊഹാപോഹങ്ങളിലൂടെ അറിയാൻ സാധ്യമല്ല. ഭഗവത് കാരണത്താൽ അവിടുത്തെ ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ അറിയാൻ കഴിയൂ. അഭക്തനായ ഒരു ചിന്തകന്റെയോ മനസ്സിന്റെ പോലുമോ വേഗതയിൽ നൂറുകണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാലും പരമസത്യത്തെ വളരെ വിദൂരമായി മാത്രമേ അറിയാൻ കഴിയൂ എന്ന് ബ്രഹ്മസംഹിത 5.34 വ്യക്തമാക്കുന്നു. പരമപുരുഷൻ കൃഷ്ണലോകം, ഗോലോകം എന്നറിയപ്പെടുന്ന തന്റെ ആധ്യാത്മിക ധാമത്തിൽ
സ്ഥിതനായി തന്റെ ലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും തന്റെ അചിന്ത്യമായ ശക്തിവിശേഷങ്ങളാൽ അതേസമയം തന്നെ സൃഷ്ടിയുടെ ഓരോ ഭാഗങ്ങളിലും എത്തിച്ചേരാൻ കഴിയുന്നുവെന്ന് ബ്രഹ്മസംഹിത 5.37 വീണ്ടും വിവരിക്കുന്നു. അഗ്നിയിൽ നിന്ന് ആവിർഭൂതമാകുന്ന ചൂടിനോടും പ്രകാശത്തോടും അവിടുത്തെ ശക്തികളെ വിഷ്ണു പുരാണത്തിൽ ഉപമിക്കുന്നുണ്ട്. ഒരിടത്തു തന്നെ സ്ഥിതനെങ്കിലും അഗ്നിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാൻ കഴിയും. അതുപോലെ പരമദിവ്യോത്തമ പുരുഷനും സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ടു തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തിവിശേഷങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മാനസിക ഊഹാപോഹങ്ങളിലൂടെ ഭഗവാനെ അറിയാൻ കഴിയില്ല. ഭഗവാൻ ഇതേ കാര്യം 11-ാമത്തെ അധ്യായത്തിൽ 54-ാമത്തെ ശ്ലോകമാണെന്ന് തോന്നുന്നു എനിക്ക്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ, എന്നെ മനസ്സിലാക്കണമെങ്കിൽ ഭക്തിയാമാം അഭിജാനാതി അല്ലെ. ഭഗവാൻ ഭക്തി സേവനത്തിലൂടെ അല്ലാതെ വേറെ ഒരു വഴിയിലൂടെയും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഊഹാപോഹങ്ങളിലൂടെയൊന്നും ഭഗവാനെ അറിയാൻ നമുക്ക് സാധിക്കില്ല. ഭഗവാന്റെ കാരുണ്യത്താൽ അവിടുത്തെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയൂ. അതെന്തുകൊണ്ടാണ്? ഭക്തന്മാര് മാത്രമാണ് ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നത് അല്ലെ. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരെയാണ് ഭക്തന്മാർ എന്ന് പറയുന്നത്. അപ്പോ ഭഗവാന്റെ കരുണ കൊണ്ട് ഭക്തന്മാർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് നമ്മള് ഗുരുശിഷ്യ പരമ്പരയിലൂടെ വേണം ഭഗവാനെ അപ്രോച്ച് ചെയ്യാന്ന് പറയുന്നത്. കാരണം ഒരു ഭക്തനിലൂടെയാണ് ഭഗവാനെ അറിയാൻ ഏറ്റവും കൂടുതൽ സാധിക്കുക. ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഭക്തന് പകർന്നു കൊടുക്കാൻ ഭക്തന് മാത്രമാണ് ആ വഴി മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയണമെങ്കിൽ ഒരു ഭക്തനെയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും സാധിക്കുക. കാറ്റിന്റെയോ മനസ്സിന്റെയോ വേഗത്തിൽ 100 കണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാലും പരമസത്യത്തെ വളരെ വിദൂരമായി മാത്രമേ അറിയാൻ കഴിയൂ എന്ന് ബ്രഹ്മസംഹിത വ്യക്തമാക്കുന്നു. അപ്പൊ ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മള് കാറ്റിന്റെയും മനസ്സിന്റെയും ഒക്കെ വേഗത്തിൽ സഞ്ചരിച്ചാലൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ഭക്തിയുത സേവനം തന്നെ നിവൃത്തിയുള്ളൂ. പരമപുരുഷൻ കൃഷ്ണലോകം ഗോലോകം എന്നറിയപ്പെടുന്ന തന്റെ ആധ്യാത്മികധാമത്തിൽ സ്ഥിതനായി തന്റെ ലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇപ്പോ നമ്മള് ഓം പൂർണ്ണമത പൂർണ്ണമിതം എന്ന ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ഭഗവാൻ എപ്പോഴും പെർമനന്റ് ആയിട്ട് ഭഗവാന്റെ ഗോലോകധാമത്തിലുണ്ട്. ഭഗവാൻ അനന്തമായി വിസ്തരിക്കുന്നുണ്ടെങ്കിലും ആ വിസ്തരണങ്ങൾ ഒന്നും തന്നെ ഭഗവാനെ ഇല്ലാതെയാക്കുന്നില്ല. ഭഗവാൻ അവിടെ ഗോലോകധാമത്തില് ഭഗവാനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു വ്യത്യാസമില്ല. അവിടെ തന്റെ നിത്യലീലകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ആ ഗോലോകധാമത്തിലേക്കാണ് ഭഗവാൻ നമ്മളെയൊക്കെ കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറാവുന്നത്. ഒരിടത്ത് സ്ഥിതനെങ്കിലും അഗ്നിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാൻ കഴിയുന്നത് പോലെ സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തിവിശേഷങ്ങളെ വ്യാപിപ്പിക്കാൻ ഭഗവാന് സാധിക്കും. അപ്പോ ഭഗവാൻ ഗോലോകധാമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ശക്തിവിശേഷം എല്ലാ പ്രപഞ്ചങ്ങളിലേക്കും, ഭഗവാനിന് അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. ഈ ഓരോ ബ്രഹ്മാണ്ടങ്ങളിലും തന്റെ ശക്തിവിശേഷങ്ങളെ വ്യാപിപ്പിക്കാൻ ഭഗവാന് സാധിക്കും. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും വ്യാപിപ്പിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? ഭഗവാനുണ്ട്. നമ്മള് അചിന്ത്യ ശക്തിയാണ്. നമുക്ക് നമ്മുടെ ഒരു ഭൗതികമായ ഒരു ബുദ്ധി വെച്ചിട്ട് ഭഗവാന്റെ ശക്തി അളക്കാൻ സാധിക്കില്ല. പരമപുരുഷന്റെ ശക്തികളെ 3ആയി തിരിക്കാം. അന്തരംഗ ശക്തി. അടുത്ത പാരഗ്രാഫ് ശംന മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. പരമപുരുഷന് അസംഖ്യം ശക്തികൾ ഉണ്ടെങ്കിലും അവയെ പ്രധാനമായി 3ആയി തരംതിരിക്കാം. അന്തരംഗ ശക്തി, അതായത് ആത്മീയ ശക്തി; തടസ്ഥ ശക്തി, ബാഹ്യശക്തി, ഭൗതിക ശക്തി. ഇവയിൽ ഓരോ വിഭാഗത്തിനും ദശലക്ഷക്കണക്കിന് ഉപവിഭാഗങ്ങളുണ്ട്. വായു, പ്രകാശം, മഴ എന്നിവയെ പോലുള്ള പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കുന്നതിനും ഭരിക്കുന്നതിനും ചുമതലപ്പെട്ട അതിദേവതകൾ പരമപുരുഷന്റെ തടസ്ഥ ശക്തി വിഭാഗത്തിൽപ്പെടുന്നു. മനുഷ്യനുൾപ്പെടെ താരതമ്യേന താഴ്ന്നതരം ജീവസത്തകളും തടസ്ഥ ശക്തികളാണ്. ഭൗതിക ലോകം ഭഗവാന്റെ ബാഹ്യശക്തിയുടെ സൃഷ്ടിയും ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമം അവിടുത്തെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരവുമാണ്. അങ്ങനെ ഭഗവാന്റെ പലതരത്തിലുള്ള ചൈതന്യം എല്ലാ സ്ഥലത്തും തന്റെ ശക്തിവിശേഷങ്ങളിലൂടെ സർവത്ര വ്യാപിച്ചിരിക്കുന്നു. പരമപുരുഷനും അവിടുത്തെ ശക്തികളും അഭിഭിന്നങ്ങളെങ്കിലും ആ ശക്തികൾ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. അഥവാ അവിടുത്തെ സാകാര സാന്നിധ്യം അവിടത്തേക്ക് നഷ്ടപ്പെടുന്നു എന്ന തെറ്റിദ്ധാരണ ശരിയല്ല. സ്വന്തം ധാരണാശക്തിയുടെ പരിമിതിക്കനുസരിച്ചാണ് സാധാരണ മനുഷ്യൻ ഒരു നിഗമനത്തിലെത്തുന്നത്. എന്നാൽ പരമപ്രഭുവിനെ നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്കനുസരിച്ച് പരിമിതപ്പെടുത്തുവാൻ നിവൃത്തിയില്ല. ഇക്കാരണത്താലാണ് ഉപനിഷത്തുകൾ ഒരാൾക്ക് സ്വന്തം പരിമിത ശക്തി കൊണ്ട് പരമപ്രഭുവിനെ സമീപിക്കാൻ സാധ്യമല്ലെന്ന് മുന്നറിയിപ്പ് നൽകുന്നത്. ഹരേ കൃഷ്ണ.
കൃഷ്ണ മാതാജി, ഇപ്പൊ നമ്മള് കുറെ പ്രാവശ്യം കണ്ടതാണ് ഈ ഒരു കാര്യമല്ലേ. ഭഗവാന്റെ ശക്തി 3 തരം ശക്തികളാണ് ഉള്ളത്. അന്തരംഗ ശക്തി, ഈ അന്തരംഗ ശക്തി എവിടെയാണ് വരുന്നത്? ആധ്യാത്മിക ലോകങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് അന്തരംഗ ശക്തിയാണ്. അന്തരംഗ ശക്തി എന്താ ചെയ്യുന്നേ? ഭക്തന്മാരെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നു. ഇനി തടസ്ഥ ശക്തി, അത് നമ്മുടെ ജീവാത്മാക്കളാണ് അല്ലെ. ബാഹ്യശക്തി അല്ലെങ്കിൽ ബഹിരംഗ ശക്തി, അതെന്താണ്? ഈ ഭൗതിക പ്രകൃതിയാണ്. ഈ ബഹിരംഗ ശക്തിയെ ചൂഷണം ചെയ്യുന്നവരാണ് തടസ്ഥ ശക്തികളായിട്ടുള്ള ജീവാത്മാക്കൾ എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. വായു, പ്രകാശം, മഴ തുടങ്ങിയ ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ഭഗവാനെ, ഈ ശക്തികളെ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. ഭഗവാന്റെ തന്നെ ശക്തിയാണ്, പക്ഷെ അത് ഭഗവാനാണെന്ന് തെറ്റിദ്ധരിക്കരുത് എന്നാണ് പറയുന്നത്. പരമപുരുഷനും അവിടുത്തെ ശക്തികളും അഭിന്നങ്ങളാണെങ്കിലും ഈ ശക്തികളെ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ഭഗവാനും ഭഗവാന്റെ ശക്തിയും തമ്മിൽ വ്യത്യാസമില്ല, ശരിയാണ്. എങ്കിലും ഇത് ഭഗവാനാണെന്ന് നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയാണെങ്കിൽ എന്താണ്? നമ്മൾ അതിൽ തന്നെ കുടുങ്ങിപ്പോകും അല്ലെ. നമ്മൾ ഒരിക്കലും ഭഗവാനെ പിന്നീട് പ്രാപിക്കാൻ ഒരിക്കലും പരിശ്രമിക്കില്ല. അഥവാ അവിടുത്തെ സാകാര സാന്നിധ്യം അവിടത്തേക്ക് നഷ്ടപ്പെടുന്നു എന്ന തെറ്റിദ്ധാരണ ശരിയല്ല. സ്വന്തം ധാരണാശക്തിയുടെ പരിമിതി അനുസരിച്ചാണ് സാധാരണ മനുഷ്യൻ ഒരു നിഗമനത്തിൽ എത്തുന്നത്. നമ്മൾ എങ്ങനെയാ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? നമ്മുടെ ബുദ്ധി അല്ലെ. നമുക്ക് തന്നിട്ടുള്ളത് എങ്ങനെയുള്ള ബുദ്ധിയാണ്? നമ്മള് പരിപൂർണ ബുദ്ധിയാണെങ്കിൽ എല്ലാവരും ബുദ്ധിമാന്മാരായിരിക്കും. പക്ഷെ നമുക്ക് എല്ലാവർക്കും ലിമിറ്റഡ് ബുദ്ധിയാണ് അല്ലെ. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളിലാണ് അറിയാൻ പറ്റുക. നമ്മളിപ്പോ ഒരേ അച്ഛന്റെയും അമ്മയുടെയും 2 കുട്ടികളുടെ അടുത്ത് നോക്കിയാൽ തന്നെ ഒരാൾ എഞ്ചിനീയർ ആയിരിക്കും, ഒരാൾ ഡോക്ടർ ആയിരിക്കും. 2 പേർക്കും ഡിഫറെന്റ് ബുദ്ധിയാണ് അല്ലെ. അപ്പോ അതിന്റെ അർത്ഥം എന്താണ്? എല്ലാവരുടെ ബുദ്ധിയും വ്യത്യാസമാണ്. അത് ആരോ തന്നിട്ട്, എത്രയാണോ നമുക്ക് അളവ് തന്നിട്ടുള്ളത് അത് മാത്രമേ നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ ഒരു ബുദ്ധി വെച്ചിട്ട് അചിന്ത്യനായിട്ടുള്ള ഭഗവാന്റെ ശക്തി വിശേഷത്തെ നമ്മൾ അളക്കരുത് എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത പാരഗ്രാഫ് പ്രേമ മോഹനൻ മാതച്ചി വായിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഋഷിമാർക്കോ ദേവന്മാർക്കോ പോലും അവിടത്തെ അറിയാൻ കഴിയില്ലെന്ന് ഭഗവത്ഗീത 10:2 പറയുന്നു. പിന്നെ അസുരന്മാരെ കുറിച്ച് എന്തു പറയാൻ? നിരപേക്ഷ സത്യം അന്തിമമായി പരമപുരുഷൻ തന്നെയാണെന്ന് ഈ 4-ാം ശ്ലോകം വ്യക്തമാക്കുന്നു. അല്ലാത്ത പക്ഷം അവിടുത്തെ വ്യക്തിപരമായ സവിശേഷതകളെ ഇത്രയധികം വൈവിധ്യപൂർണമായി വർണ്ണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് കൂടെ വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവയുടേതായ പരിമിതമാക്കപ്പെട്ട മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് പരിമിതിയുണ്ട്. വിഭിന്നാംശങ്ങളായ ജീവസത്തകൾ പൂർണ്ണ വ്യക്തിക്ക് തുല്യരല്ല. ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ വശംവദനായി പരമപുരുഷന്റെ വിഭിന്നാംശങ്ങളായ മൂഢരായ ജീവാത്മാക്കൾ അവിടുത്തെ അത്യുത്കൃഷ്ടമായ അവസ്ഥയെക്കുറിച്ച് ഊഹോപാഹങ്ങൾ നടത്തുന്നു. ശ്രീ ഈശോപനിഷത്ത് മാനസികമായ ഊഹം വഴി ഭഗവാന്റെ വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള വിഫല ശ്രമത്തിനെതിരെ താക്കീത് നൽകുന്നു. അതീന്ദ്രിയ സത്തയെക്കുറിച്ചുള്ള ജ്ഞാനം വേദങ്ങളുടെയെല്ലാം ഉത്ഭവസ്ഥാനമായ അദ്ദേഹത്തിൽ നിന്ന് തന്നെ അറിയാൻ ശ്രമിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണവും ഉണ്ടെങ്കിലും അവയ്ക്ക് പരിമിതിയുണ്ട്. മാനസിക ഊഹാപോഹം വഴി ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള വിഫല ശ്രമത്തിനെതിരെ ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? ഭഗവാന്റെ, അതായത് വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവയ്ക്ക് പരിമിതിയുണ്ട്. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, മമൈ വാംശോ ജീവലോകേ അല്ലെ. ഭഗവാന്റെ ശാശ്വത അംശമാണ് ഈ ജീവലോകത്തിലുള്ള എല്ലാവരും. അപ്പോ ആ അംശത്തിന് എന്തുണ്ടാവും? പൂർണ്ണതയിലുള്ള ഭഗവാന്റെ ക്വാളിറ്റീസ്, ഗുണങ്ങൾ ചെറുങ്ങനെ ഉണ്ടാവും അല്ലെ. അപ്പൊ എല്ലാ ഗുണങ്ങളുടെയും ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് എന്തുണ്ട്? പരിമിതിയുണ്ട്, ലിമിറ്റഡ് ആണ്. നമുക്ക് ബുദ്ധിയാണെങ്കിലും അല്ലെങ്കിൽ സൗന്ദര്യമാണെങ്കിലും സമ്പത്താണെങ്കിലും ഒക്കെ ഭഗവാന്റെ ഗുണങ്ങളാണ്. അവയ്ക്ക് നമുക്കും കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് ഒരിക്കലും ഭഗവാന് തുല്യമല്ല എന്ന് പറയുന്നു. മാനസിക ഊഹാപോഹം വഴി ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള വിഫല ശ്രമത്തിനെതിരെ
ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. നമ്മൾ ഊഹാപോഹം കാണിക്കേണ്ട ആവശ്യമില്ല അല്ലെ. ഭഗവാൻ വ്യക്തമായിട്ട് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ രൂപത്തെക്കുറിച്ചും ഭഗവാന് രൂപമുള്ളതിനെ കുറിച്ചും ഒക്കെ. അപ്പൊ നമ്മൾ ഒരിക്കലും നമ്മുടെ ഊഹാപോഹം വെച്ചിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. ഭഗവാന്റെ അംശങ്ങളായ ജീവസത്തുക്കൾക്ക് അവിടുത്തെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നതിനുള്ള ശക്തി നൽകിയിരിക്കുന്നു. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുക എന്ന തന്റെ നിയതകർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടതായി തീരുന്നു. അടുത്ത പാരഗ്രാഫ് വായിക്കാം. ഇതിലാണ് ഈ ഒരു പോർഷൻ ഉള്ളത്. അത് ഷീജ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. പൂർണ്ണനായി ആ ഭഗവാന്റെ ഹരേ കൃഷ്ണ. മാതാജിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടോ? പൂർണ്ണനായ ജീവസത്തകൾക്ക് അവിടുത്തെ ഇച്ഛാശക്തി നൽകിയിരിക്കുന്നു. ഈ അംശങ്ങൾ പൂർണ്ണപ്പോൾ മായിക ലീലകൾ അകപ്പെട്ടതായി തീരുന്നു. ഹലോ. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. അംശങ്ങൾ തങ്ങൾക്ക് വിധിച്ചിട്ടുള്ള കർത്തവ്യങ്ങളിൽ അത്യധികം ശ്രദ്ധാലുക്കളാവണമെന്ന് ശ്രീ ഈശോപനിഷത്ത് ആദ്യം മുതൽക്കേ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ജീവാത്മാവ് സ്വന്തം കാരണം അയാൾ ഭഗവാന്റെ അംശമായതിനാൽ ഭഗവാന്റെ മുൻ കൈയെടുക്കലിൽ ഭാഗമാകേണ്ടതാണ്. എല്ലാ ഭഗവത് ശക്തികൃതമായി പ്രയത്നവും കർമ്മശയും വേണ്ട വിധത്തിൽ പ്പെടുത്തും. ഭാഗ്യശക്തിയുമായുള്ള കാരണം മൗലിക കഴിയും. കൃഷ്ണ. കൃഷ്ണ മാതാജി, ഞാൻ ഒന്നുകൂടെ വായിക്കാം. അത് ക്ലിയർ ഉണ്ടായില്ല മാതാജിക്ക്, നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് തോന്നുന്നു. പൂർണ്ണനായ ആ ഭഗവാന്റെ അംശങ്ങൾക്ക് അവിടുത്തെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കുവാനുള്ള ശക്തി നൽകിയിരിക്കുന്നു. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുക എന്ന തന്റെ നിയതകർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടതായി തീരുന്നു. അംശങ്ങൾ തങ്ങൾക്ക് വിധിച്ചിട്ടുള്ള കർത്തവ്യങ്ങളിൽ അത്യധികം ശ്രദ്ധാലുക്കളാവണം എന്ന് ശ്രീ ഈശോപനിഷത്ത് ആദ്യം മുതൽക്കേ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ജീവാത്മാവ് സ്വന്തം നിലയിൽ യാതൊരു മുൻകൈയും എടുക്കേണ്ടതില്ല എന്നല്ല അതിനർത്ഥം. കാരണം അയാൾ ഭഗവാന്റെ അംശമായതിനാൽ ഭഗവാന്റെ മുൻകൈ എടുക്കലിൽ ഭാഗമാക്കേണ്ടതാണ്. എല്ലാം ഭഗവത് ശക്തികളാണെന്ന് ഗ്രഹിച്ച് ബുദ്ധിയുക്തമായി തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ ബാഹ്യശക്തിയായ മായയുമായുള്ള ബന്ധം കാരണം നഷ്ടപ്പെട്ടതായ മൗലിക ബോധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. ഇവിടെ എന്താ പറയുന്നത്? ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുക എന്ന തന്റെ നിയതകർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടതായി തീരും. നമ്മള് ഭഗവാനെ സേവിക്കാതെ നമ്മൾക്ക് വേണ്ടി മാത്രമായിട്ട് നിൽക്കുമ്പോൾ അല്ല, ഇന്ദ്രിയങ്ങളുടെ സേവകരായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ മറന്നു പോകുന്നു. എന്നാൽ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഉപയോഗിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുമ്പോൾ മറന്നുപോയ ഭഗവാനെ നമുക്ക് വീണ്ടും ഓർമ്മിക്കാൻ സാധിക്കുന്നു. എല്ലാം ഭഗവത് ശക്തികളാണെന്ന് ഗ്രഹിച്ച് ബുദ്ധിയുക്തമായി തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ, എന്താണ് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക പറയുന്നത്? ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ നിയുക്തമാവണം, നമ്മളെ തന്നെ അല്ലെ. ബാഹ്യശക്തിയുമായ മായയുമായുള്ള ബന്ധം കാരണം നഷ്ടപ്പെട്ടതായ മൗലിക ബോധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. ഇപ്പോ നമ്മള് മായാദേവിയാണ് എപ്പോഴും ഈ ഭൗതികതയില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മള് ജോലി ചെയ്യുമ്പോൾ, ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ജോലി ചെയ്യുമ്പോൾ മായാദേവിയാണ് നമ്മളെ പ്രീതിപ്പെടുത്തുന്നത്, മഹാമായയെ. അപ്പോ നമ്മൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളാൽ ഇങ്ങനെ കൺട്രോൾഡ് ആയിട്ട് ഭൗതിക പ്രകൃതിയുടെ 3 ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോ ഭഗവാനെ ഓർക്കാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ അതേസമയം നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടുമ്പോൾ ഈ ത്രിവിധ ക്ലേശങ്ങളൊക്കെ നമ്മുടെ ചുറ്റിലുണ്ടാവും, പക്ഷെ അത് നമ്മളെ ബാധിക്കില്ല. നമ്മുടെ മനസ്സ് ഭഗവാനെ ഉറച്ചിട്ടുണ്ടാവും. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ആ നഷ്ടപ്പെട്ടു പോയ ബന്ധം നമുക്ക് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. എല്ലാ ഊർജവും ഭഗവാനിൽ നിന്ന് ലഭിക്കുന്നു. അതുകൊണ്ട് ഈ സവിശേഷമായ ത്രാണിയൊക്കെ ഈശ്വരഹിതം നിറവേറ്റാൻ തന്നെ വിനിയോഗിക്കപ്പെടണം. മറിച്ചാകരുത്. വിധേയഭാവത്തിലുള്ള സേവന മനോഭാവം പുലർത്തുന്ന ഒരാൾക്ക് പ്രഭുവിനെ അറിയാൻ കഴിയും. പൂർണ്ണജ്ഞാനം എന്നാൽ ഭഗവാനെ അവിടുത്തെ എല്ലാ സവിശേഷതകളോടുകൂടി അറിയലും അവിടുത്തെ ശക്തികളെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അറിയുക എന്നതുമാണ്. എല്ലാ ഉപനിഷത്തുകളുടെയും സാരമായ ഭഗവത്ഗീതയിൽ ഈ വസ്തുതകൾ വിശദമായി പ്രതിപാദിക്കുന്നു. എന്താണ് പൂർണ്ണജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഭഗവാന്റെ എല്ലാ സവിശേഷതകളോടും കൂടി അറിയലും
ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും അറിയുക എന്നതുമാണ് പൂർണ്ണജ്ഞാനം എന്നാൽ. എന്താണ് പൂർണ്ണജ്ഞാനം? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ എല്ലാ സവിശേഷതകളെ കുറിച്ചും അറിയുക, അതുപോലെ ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും അറിയുക. ഇതാണ് പൂർണ്ണജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ശ്ലോകത്തില് എന്തെങ്കിലും ഇനി സംശയമുണ്ടോ? ഭഗവാന്റെ അചിന്ത്യ ശക്തി തന്നെയാണല്ലേ. ഭഗവാൻ സ്വതാമസ്ഥനാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാറ്റിനെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാകുന്നു. ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അദ്ദേഹം അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനാണെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അങ്ങ് സകലത്തിനെയും അതിശയിക്കുന്നു. അപ്പോ ഭഗവാന്റെ ആ അചിന്ത്യ ശക്തി തന്നെയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. നമുക്ക് അടുത്ത മന്ത്രം, ഈ ഒരു 4ാമത്തെ മന്ത്രത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. മാതാജി. 5ലേക്ക് കടക്കട്ടെ. ഹരേ കൃഷ്ണ. 5ലേക്ക് കിടക്കാം മാതാജി. 5ാമത്തെ മന്ത്രം, ഇത് കുറച്ച് ഇമ്പോർട്ടന്റ്, നല്ലൊരു എന്താ പറയാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. തദേ ജതി തന്നൈ ജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യതഃ. എല്ലാവർക്കും ചൊല്ലാം. തദേ ജതി തന്നൈ ജതി. തദേ ജതി അതേ ജതി തന്നെ ജതി തദ്വന്തികേ തദൂരേ തദന്തരസ്യ സർവസ്യ തദന്തരസ്യ സർവസ്യ ബാഹ്യതഃ. ബാഹിതഃ. ഇതിലെന്താ പറയുന്നേ? സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ എല്ലാം ഒരു കോൺട്രാഡിക്ടറി ആയിട്ടാണ് പറയുന്നത്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. പിന്നെ ഭഗവാൻ ദൂരത്താണെങ്കിലും ഭഗവാൻ അടുത്താണുള്ളത്. എല്ലാത്തിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ഈ ഒരു ശ്ലോകം പറഞ്ഞു തരുന്നത്. അതായത് ഒന്നുകൂടെ പറയാം, ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ വളരെ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ്. അതായത് ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലാണുള്ളത് അല്ലെ. പക്ഷെ ഭഗവാൻ കൊടുക്കുന്ന എല്ലാ വിഭവങ്ങളും ഒരു തുളസി ഇലയിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മള് അൾട്ടറിൽ വന്ന് ഭഗവാൻ അത് സ്വീകരിക്കുന്നു അല്ലെ. അപ്പൊ സമീപസ്ഥനുമാണ് ഭഗവാൻ. നമ്മൾ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്നുണ്ട് ഭഗവാൻ എന്ന് പറയും. ഭാഗവതം വായിക്കുമ്പോ, ഭഗവത്ഗീത വായിക്കുമ്പോ, ഭഗവാനെ കുറിച്ച് പറയുമ്പോ ഭഗവാൻ നമ്മുടെ അടുത്തിരുന്ന് കേൾക്കും എന്നാണ് പറയുക. അപ്പോ ഭഗവാൻ സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. നമുക്ക് എക്സാമ്പിൾ എന്താ പറയാൻ പറ്റുക? കാരണോദകശായി വിഷ്ണുവായിട്ട് പുറത്തുണ്ട്, ഗർഭോദകശായി വിഷ്ണുവായിട്ട് പ്രപഞ്ചത്തിനകത്തുണ്ട്, ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് എല്ലാ സൃഷ്ടിജാലങ്ങളുടെ ഉള്ളിലും ഉണ്ട് അല്ലെ. ഭഗവാൻ അകത്തുണ്ട്, പുറത്തുമുണ്ട്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. നമുക്ക് വിഗ്രഹ രൂപത്തില് ഭഗവാൻ ചലിക്കുന്നുണ്ടോ? അവിടെ ഇല്ല. പക്ഷെ ഭഗവാൻ ചലിക്കുന്നില്ലേ? ഭഗവാൻ ചലിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എന്താ പറയാ കോൺട്രഡിക്ടറി ആയിട്ടാണ്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. ഭഗവാൻ ദൂരെയാണെങ്കിലും അടുത്താണ്. ഭഗവാൻ എല്ലാത്തിന്റെ അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ നമുക്ക് നോക്കാം ഭാവാർത്ഥം. ആരാണ് ഭാവാർത്ഥം വായിക്കുന്നത്? പ്രേമ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ഭഗവാന്റെ അചിന്ത്യ ശക്തികളാൽ നിറവേറ്റപ്പെടുന്ന അതിദ്രിയ കർമ്മങ്ങളെ കുറിച്ച് ഇവിടെ വിവരിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന വൈരുദ്ധ്യങ്ങൾ അചിന്ത്യ ശക്തികളെ സമർത്ഥിക്കുന്നു. അവിടുന്ന് ചലിക്കുന്നു, എന്നാൽ ചലിക്കുന്നില്ല താനും. ഇത്തരം വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണനാതീതമായ ശക്തിവിശേഷത്തെ വെളിവാക്കുന്നു. നമ്മുടെ പരിമിതമായ അറിവിന്റെ വെളിച്ചത്തിൽ അത്തരം വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. പരിമിതമായ ഗ്രഹണശേഷി കൊണ്ട് മാത്രമാണ് നാം ഭഗവാനെ മനസ്സിലാക്കുന്നത്. അവ്യക്തിഗത തത്വചിന്തകരായ മായാവാദക്കാർ ഭഗവാന്റെ അപൗരുഷേയ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സാകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭാഗവത സമ്പ്രദായക്കാർ പരമപ്രഭുവിന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നതിനാൽ അവിടുന്ന് ഒരേ സമയം സാകാരനും നിരാകാരനുമാണെന്ന് മനസ്സിലാക്കുന്നു. അചിന്ത്യമായ വൈഭവങ്ങളില്ലാത്ത പക്ഷം പരമപുരുഷൻ എന്ന പദം തന്നെ അർത്ഥരഹിതമാകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മായാവാദികൾ ഭഗവാന്റെ അപൗരുഷേയ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭാഗവത സമ്പ്രദായക്കാർ ഭഗവാൻ ഒരേ സമയം സകാരനും നിരാകാരനുമാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോ മായാവാദികളെ ഭഗവാന്റെ അപൗരുഷേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതീന്ദ്രിയമായ ഭഗവാനെ, അതായത് പുരുഷ രൂപത്തിൽ, അതായത് ഇവിടെ വന്നുള്ള ലീലകളൊന്നും അവര് അംഗീകരിക്കുന്നില്ല. ഭഗവാന് രൂപമില്ലാത്ത
ഭഗവാനാണ്. അപ്പോ ശക്തി വിശേഷം മാത്രം അവർ അംഗീകരിക്കും അല്ലെ. ഒരു ബ്രഹ്മത്തിന്റെ തലത്തിലാണ് അവർ ഭഗവാനെ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ രൂപത്തിലുള്ള ലീലകൾക്കൊന്നും അവര് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. പക്ഷേ ഭാഗവത സമ്പ്രദായക്കാര് ഭഗവാനെ വ്യക്തി രൂപത്തിൽ അല്ലെ, ഒരേ സമയം ഭഗവാൻ സകാരനുമാണ്, നിരാകാരനും. സാകാരനും നിരാകാരനും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ ഒരു രൂപത്തിൽ വന്നിട്ട് ലീലകൾ ആടാനും സാധിക്കും, അതീന്ദ്രിയനായിട്ടും ഭഗവാൻ നമുക്ക് പല ശക്തിവിശേഷങ്ങളും കാണിച്ചു തരാനും സാധിക്കും അല്ലെ. ഇത് രണ്ടും അംഗീകരിക്കുന്നവരാണ് ആര്? ഭാഗവത സമ്പ്രദായക്കാർ എന്ന് പറയുന്നു. നമ്മള് നമ്മുടെ ബുദ്ധികള് അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ വെച്ചല്ല ഭഗവാനെ മനസ്സിലാക്കേണ്ടത്. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നു, എന്താണ് അത് ഓർമ്മയില്ല, എനിക്ക് ശ്ലോകം മറന്നത്. അത ശ്രീകൃഷ്ണനാമാദീന ഭവേഗ്രാഹ്യമിന്ദ്രിയൈഃ സേവോന്മുഖേഃ ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതഃ. നമ്മളെ ഭഗവാന്റെ അത് ശ്രീകൃഷ്ണനാമാദി, ഭഗവാന്റെ രൂപങ്ങൾ, ഗുണങ്ങൾ, ലീലകൾ ഇവയൊന്നും തന്നെ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാ സാധിക്കുക? സേവോന്മുഖേഃ ജിഹ്വാദൗ, അതായത് ജിഹ്വ പറഞ്ഞു കഴിഞ്ഞാൽ നാവ്. നാവ് കൊണ്ട് ചെയ്യുന്ന സേവനം എന്താണ്? ഭഗവാനെ കീർത്തിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം കഴിക്കുക. ഇങ്ങനെയുള്ള സേവനം ഭഗവാന്റെ ജിഹ്വ കൊണ്ട് ഭഗവാന്റെ സേവനം ചെയ്തു കഴിഞ്ഞാൽ സ്വയമേവ സ്ഫുരത്യതഃ, ഭഗവാൻ തന്നെ നമ്മുടെ ഉള്ളിലെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പകർന്നു തരും. സ്വന്തം കണ്ണുകൾ കൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഭഗവാന്റെ സാകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാനാവില്ല. എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അടുത്ത പാരഗ്രാഫാണ് അത്. ആരാ വായിക്കുന്നത്? അജിത മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. അജിത സുബ്രഹ്മണ്യൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി വായിച്ചു. സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ലെന്നതുകൊണ്ട് തന്നെ ഭഗവാന്റെ സാകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാനാവില്ല എന്ന വാദഗതിയെ ഭഗവാൻ വിദൂരസ്ഥനാകുമ്പോൾ തന്നെ അവിടുന്ന് സമീപസ്ഥനുമാണ് എന്ന അനുശാസത്താൽ ഈശോപനിഷത്ത് ഖണ്ഡിക്കുന്നു. ഭഗവാന്റെ ധാമം ഭൗതികാന്തരീക്ഷത്തിന് അതീതമാണ്. ഭൗതികാന്തരീക്ഷം പോലും നമ്മുടെ അളവുകൾക്ക് അതീതമാണല്ലോ. ഭൗതികാന്തരീക്ഷത്തിന് തന്നെ ഇത്രമാത്രം വ്യാപ്തി ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും വിദൂരമായ ആത്മീയാന്തരീക്ഷത്തെ പറ്റി എന്തു പറയാനാണ്? ആത്മീയ വ്യോമം വിദൂരമാണെന്നും ഭൗതിക ആകാശത്തിൽ നിന്ന് വളരെ അകലെയാണെന്നും ഭഗവത്ഗീത 15:6 സ്ഥിരീകരിക്കുന്നു. എന്നാൽ വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിനെ പെട്ടെന്ന് ഒരു സെക്കൻഡിനുള്ളിൽ മനസ്സിനേക്കാളോ വായുവിനേക്കാളോ വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയുന്നു. ഒരാൾക്കും അതിക്രമിക്കാൻ കഴിയാത്ത വേഗതയിൽ അവിടത്തേക്ക് സാധ്യമാണ്. ഇത് കഴിഞ്ഞ ശ്ലോകത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പോൾ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഭഗവാൻ ഇല്ല എന്ന് പറയാൻ പറ്റില്ല അല്ലെ. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടത് മാത്രമേ നമ്മൾ വിശ്വസിക്കുള്ളൂ എന്നുള്ളതാണ് എന്റെ എല്ലാം ഒരു ചിന്താഗതി. പണ്ടൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നതിനെ വിശ്വസിക്കുക, അതാണ് സത്യം. പക്ഷെ അതല്ല അല്ലെ, കണ്ണിന് പരിമിതികളുണ്ട്. നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഇതിലല്ല ഭഗവാൻ ഉള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കാത്തത്. അപ്പൊ അതിന്റെ കഴിവ് കൊണ്ട് മാത്രം, കണ്ണിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ നിരാകരിക്കാനും പറ്റില്ല, ഭഗവാന്റെ ആ ഒരു ഇതിനെ സങ്കല്പിക്കാനും പറ്റില്ല അല്ലെ. ഭഗവാൻ എന്ന് പറയുന്നത് അതിനൊക്കെ അപ്പുറത്താണ്. നമ്മൾ ഈ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ഭൗതിക പ്രകൃതി തന്നെ. നമ്മൾ ഒരു കടലിന്റെ കരക്ക് പോയി നിന്ന് കഴിഞ്ഞാൽ ആ കടലിന്റെ അങ്ങേ അറ്റം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ കാണാൻ പറ്റുക? ഒരു ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു ഇത് കാണാം അല്ലെ. അതിന്റെ അപ്പുറത്ത് എന്താണ്? അവിടെ വീണ്ടും കടൽ തന്നെയാണ്. പക്ഷെ നമ്മുടെ കണ്ണിന് ആ ഭാഗത്തേക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോ അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കണ്ണുകൾക്ക് പരിമിതികളുണ്ട്. ഭൗതിക പ്രകൃതിക്ക് തന്നെ ഇത്രയും അപരിമേയമായിട്ടിരിക്കാമെങ്കിൽ ഇതിന്റെയൊക്കെ സൃഷ്ടാവായിട്ടുള്ള ഭഗവാനെ എങ്ങനെയായിരിക്കും? അത് നമുക്ക് ഊഹിക്കാനോ ചിന്തിക്കാനോ ഒന്നും പറ്റാവുന്നതിലും അപ്പുറത്താണ് ഭഗവാന്റെ ഒരു ശക്തിവിശേഷം എന്ന് പറയുന്നത്. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. അതായത് ഇതിന്റെയൊക്കെ അപ്പുറത്ത് എത്രയോ ദൂരെയാണ് ഭഗവാൻ ഉള്ളത്, ഭഗവാന്റെ ആത്മീയ ധാമം ഉള്ളത്. അതിന്റെ അളവൊന്നും നമുക്ക് അളന്നു നോക്കാനോ ഒന്നും പറ്റില്ല. അതൊക്കെ ഭാഗവതത്തില് ഈ ഭൗതിക ലോകത്തിന്റെ കാര്യങ്ങൾ തന്നെ നമുക്ക് ഒട്ടും മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ പറ്റുന്നല്ല അല്ലെ.
5-ാമത്തെ സ്കന്ധത്തില് ഈ ഭൗതിക പ്രകൃതിയുടെ ഈ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തിന്റെ, നമ്മൾ ഈ ഇരിക്കുന്ന ഭൂഖണ്ഡത്തിനെ പറ്റിയിട്ട് എക്സ്പ്ലനേഷൻ ഉണ്ട്. എത്രയോ ലക്ഷക്കണക്കിന് യോജന ഒരു ഒരു ദ്വീപ്, അത് കഴിഞ്ഞ് അതിന്റെ അടുത്ത് ദ്വീപ്, അതിന്റെ ഇരട്ടി യോജനയായിട്ട്, അത് കഴിഞ്ഞ് അതിന്റെ അടുത്ത ദ്വീപ്, അതിന്റെ ഇരട്ടി യോജനയായിട്ട്, ഇങ്ങനെ ഒരുപാട് വൈഡാണ് ഈ ഒരു കുഞ്ഞു പ്രപഞ്ചം. ഈ ഒരു പ്രപഞ്ചം എവിടെന്നാ വരുന്നത്? ഭഗവാന്റെ രോമകൂപത്തിൽ നിന്നാണ് വരുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ പറ്റി നമുക്ക് ചിന്തിക്കാനോ ഊഹിക്കാനോ പറ്റുമോ? അത്രയും നമുക്ക് അചിന്ത്യനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. ഭൗതിക അന്തരീക്ഷം നമ്മുടെ അളവുകൾക്ക് അതീതമാണ്. പിന്നെ അതിൽ നിന്നും വിദൂരമായ ആത്മീയ അന്തരീക്ഷത്തെ പറ്റി എന്ത് പറയാനാണ്? ഇതിന് കുറേ ഉദാഹരണങ്ങൾ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ കാണാൻ സാധിക്കും. നമുക്ക് ബർമുഡ ട്രയാങ്കിൾ ഒക്കെ നമ്മൾ ഇന്നും ദുരൂഹതയായിട്ടാണ് പറയുന്നത്, അല്ലെ? ഓരോന്ന് ഇപ്പൊ നമുക്കൊരു വാട്ടർഫോള് കാണുകയാണെങ്കിൽ നമുക്ക് അതിനടുത്ത് പോകാൻ പറ്റില്ല, അല്ലെ? അത്രയും ഡേഞ്ചറസ് ആണ്. അങ്ങനെയുള്ള വാട്ടർഫോൾ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള അത്രയും പവർഫുൾ ആവാൻ ഒരു ഭൗതിക പ്രകൃതിക്ക് സാധിക്കുമെങ്കിൽ ഇതിന്റെ സൃഷ്ടാവ് ആയിട്ടുള്ള ഭഗവാന്റെ കാര്യം നമ്മള് നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ അനലൈസ് ചെയ്യും, അല്ലെ? അത്രയും അനലൈസബിൾ അല്ലാത്ത ഒന്നാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ആത്മീയ വ്യോമം വിദൂരമാണെന്നും ഭൗതിക ആകാശത്തിൽ നിന്ന് വളരെ അകലെയാണെന്ന് ഭഗവത്ഗീത 15:6 സ്ഥിരീകരിക്കുന്നു. ഭഗവത്ഗീതയില് ഒരു സെക്കൻഡ്, ഹരേ കൃഷ്ണ, സോറി. ആത്മീയ വ്യോമം വിദൂരമാണെന്നും ഭൗതിക ആകാശത്തിൽ നിന്ന് വളരെ അകലെയാണെന്നും ഭഗവത്ഗീത 15:6 സ്ഥിരീകരിക്കുന്നു. അപ്പൊ ആത്മീയ വ്യോമം എന്ന് പറയുന്നത്, ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് 15-ാം അധ്യായം എന്ന് പറയുന്നത് പുരുഷോത്തമ യോഗ ആണല്ലേ? അവിടെ ഭഗവാന്റെ ധാമത്തെ കുറിച്ചൊക്കെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിന് പെട്ടെന്ന് ഒരു സെക്കൻഡിനുള്ളിൽ മനസ്സിനേക്കാളോ വായുവിനേക്കാളോ വേഗത്തിനുള്ളിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയുന്നു. ഇത് ഗജേന്ദ്ര ലീലയിൽ നമുക്ക് അറിയാൻ പറ്റും. ഭഗവാൻ വളരെ പെട്ടെന്ന്, ഗജേന്ദ്രൻ ആ ഒരു പുഴയിൽ നിന്നുകൊണ്ട് ഒരു താമരപ്പൂ കയ്യിലേന്തി ഭഗവാനെ വിളിച്ചപ്പോ ആ സ്പോട്ടിൽ ഭഗവാൻ അവിടെ എത്തി, അല്ലെ? അത്രയും മനസ്സിനേക്കാൾ വേഗതയിൽ ഭഗവാനെ എത്താൻ സാധിക്കും. നമ്മള് പ്രഹ്ലാദന്റെ ലീലയിൽ കണ്ടു, ഭഗവാൻ ആ ഒരു തൂണിൽ നിന്ന് എത്ര പെട്ടെന്ന് വന്നാലേ ഭഗവാൻ എത്രയും ആ ഒരു തൂൺ ഇടിച്ച ആ ഒരു നിമിഷത്തിനുള്ളിൽ തന്നെ ഭഗവാൻ അവിടെ വരാൻ സാധിച്ചു. അതിന്റെ അർത്ഥം ഭഗവാൻ അവിടെ റെസിഡൻസ് ആക്കി ഇരിക്കുന്നു എന്നല്ലല്ലോ. ഭഗവാന്റെ ധാമത്തിൽ നിന്നാണ് വരുന്നത്, അല്ലാണ്ട് ഒരു തൂണിനുള്ളിൽ ഭഗവാൻ പെർമനന്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുമോ? അപ്പൊ ഭഗവാൻ എവിടെ നിന്ന് വേണമെങ്കിലും പ്രത്യക്ഷനാവാം, ഏത് നിമിഷത്തിനുള്ളിൽ വേണമെങ്കിലും വരാൻ സാധിക്കും. ഇപ്പൊ ഇതൊക്കെ നമുക്ക് ഭഗവാന്റെ ലീലകളിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അടുത്തത് ശംന മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. എന്നിട്ടും പരമപുരുഷൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ അവഗണിക്കുന്നു. അത്തരം മൂഢപ്രവൃത്തിയെ ഭഗവത്ഗീത 9-ാം അധ്യായം 11-ാം ശ്ലോകം അപലപിക്കുന്നു. മൂഢമ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായി കരുതുന്നു. അവിടുന്ന് നശ്വര ജീവനല്ല. ഭൗതിക സ്വഭാവമുള്ള ഭൗതിക പദാർത്ഥങ്ങളെ കൊണ്ട് രൂപപ്പെടുത്തിയ ശരീരവുമായി ഒരു സാധാരണ ജീവനെ പോലെ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളായ ഒരു ശരീരമാണ് അവിടുത്തേതെന്ന് പണ്ഡിതന്മാരെന്ന് വിളിക്കപ്പെടുന്നവർ വാദിക്കുന്നു. അചിന്ത്യമായ അവിടുത്തെ ശക്തികളെ പറ്റി മനസ്സിലാക്കാതെ അത്തരം വിഡ്ഢികൾ ഭഗവാനെ സാധാരണ മനുഷ്യന്റെ തലത്തിൽ കാണുന്നു. അവിടുന്ന് അചിന്ത്യ ശക്തി നിറഞ്ഞവനാകയാൽ അദ്ദേഹത്തിന് ഏതു മാധ്യമങ്ങളിലൂടെയും നമ്മുടെ സേവനം സ്വീകരിക്കാൻ കഴിയും. തന്റെ വൈവിധ്യമാർന്ന ശക്തികളെ സ്വന്തം ഇച്ഛാനുസരണം പരിവർത്തനം ചെയ്യാനും കഴിയും. ഭഗവാന് സ്വയം അവതരിക്കാൻ സാധ്യമല്ലെന്നും അഥവാ അങ്ങനെ ചെയ്യണമെങ്കിൽ ഭൗതിക ശക്തിയുടെ രൂപത്തിൽ മാത്രമേ കഴിയൂ എന്ന് അവിശ്വാസികൾ തർക്കിക്കുന്നു. അവിടുത്തെ വിവിധ ശക്തികളെ സ്വീകരിക്കുന്ന പക്ഷം ഈ വാദഗതി നിലനിൽക്കുന്നില്ല. ഭഗവാൻ ഭൗതിക ശക്തിയുടെ രൂപത്തിൽ നമുക്ക് മുന്നിൽ പ്രത്യക്ഷനാവുകയാണെങ്കിൽ പോലും ഭൗതിക ഊർജത്തെ ആത്മീയ ഊർജമായി പരിവർത്തനം ചെയ്യിക്കാൻ അവിടത്തേക്ക് വിഷമമില്ല.
ഊർജങ്ങളുടെ സ്രോതസ് ഒന്ന് തന്നെയാകുമ്പോൾ സ്വന്തം ഇച്ഛാനുസരണം അതിനെ പരിവർത്തനം ചെയ്യിക്കാൻ അവയുടെ ഈ പ്രഭാവ ശക്തിക്ക് കഴിയുമല്ലോ. ഉദാഹരണമായി മണ്ണ്, ശില, മരം എന്നിവയാൽ നിർമ്മിതങ്ങളായ അർച്ചാവിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ അവിടത്തേക്ക് കഴിയും. ഭഞ്ജകർ കരുതുന്നത് പോലെ ഈ രൂപങ്ങൾ മരത്തിലോ മറ്റു വസ്തുക്കളിലോ രൂപകൽപ്പന ചെയ്യുന്നവയെങ്കിലും കേവലം പ്രതിമകളല്ല തന്നെ. ഹരേ കൃഷ്ണ. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് അറിയാം അല്ലെ. ഭഗവാനെ അതായത് ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം ഇല്ലേ. ഭഗവാനെ മനുഷ്യരൂപത്തിൽ വന്ന ഭഗവാൻ വെറും ഒരു സാധാരണ മനുഷ്യനാണെന്ന് കരുതുന്നവനെ ഭഗവാൻ മൂഢ എന്നാണ് വിളിക്കുന്നത് അല്ലെ. ഇത്തരത്തിലുള്ള മനുഷ്യരെ മൂഢൻ എന്നാ പറയുന്നത്. ഭഗവാന്റെ ഈ പാരഗ്രാഫിൽ പറഞ്ഞ കാര്യങ്ങള് ഭഗവാന്റെ അവതാര കഥകള് നമുക്കറിയാം. ഭഗവാൻ വരാഹ അവതാരം എടുത്തത് എങ്ങനെയാണ്? ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത് അല്ലെ. ഒരു ചെറിയ ഒരു രൂപം പുറത്തേക്ക് വന്ന് വികസിച്ച് വലിയ ഒരു ശൂകര രൂപം, അതായത് പന്നിയുടെ രൂപത്തില് ഭഗവാൻ വന്നത് ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അച്ഛനും അമ്മയ്ക്കും മകനായിട്ടാണ് അവതരിച്ചത്. അതുപോലെ നരസിംഹമൂർത്തി ഒരു പില്ലറിന്റെ അകത്തു നിന്നാണ് വന്നത് അല്ലെ. അതുകൊണ്ട് ആ പില്ലർ അല്ലെങ്കിൽ ആ ഒരു തൂണ് ഭഗവാന്റെ അച്ഛനും അമ്മയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഭഗവാന് വരാൻ ഒരു ശരീരം വേണമെന്നില്ല, ഒരു മനുഷ്യന്റെ രൂപം തന്നെ വേണമെന്നില്ല. മത്സ്യത്തിന്റെ രൂപത്തിൽ ഭഗവാൻ വന്നു, ആമയുടെ രൂപത്തിൽ ഭഗവാൻ വന്നു അല്ലെ. ഭഗവാൻ അച്ഛനും അമ്മയും ഉണ്ടായാലേ ഭൂമിയിൽ വരാൻ പറ്റുള്ളൂ നിർബന്ധമില്ല. മനുഷ്യ ശരീരം തന്നെ വേണമെന്നില്ല. അപ്പൊ നമ്മളാണ് ഇനി വരണം എന്ന് വിചാരിച്ചത്, നമ്മൾ ആരെങ്കിലും ഒരു പന്നിയുടെ രൂപത്തിൽ വരുമോ? നമുക്കത് വളരെ നിന്ദ്യമാണ് അല്ലെ. എല്ലാം ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എങ്ങനെ വന്നാലും എന്താണ്? പരമം പവിത്രമാണ് അല്ലെ. പരമ പവിത്രമായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. എവിടെയും ഭഗവാന് ഒരു മോശവും സംഭവിക്കുന്നില്ല. അപ്പൊ അതുപോലെ പ്രതിമ, നമ്മള് ഇതാണ് ഒരു കഥയില്ലേ, സാക്ഷിഗോപാലിന്റെ കഥയില് വിഗ്രഹം നടക്കുന്നുണ്ട് അല്ലെ. വിഗ്രഹ രൂപത്തിലാണെങ്കിലും വിഗ്രഹം നടക്കുന്നുണ്ട്. അതുപോലെ ദാരുബ്രഹ്മനായിട്ടാണ് ജഗന്നാഥപുരിയിൽ ഭഗവാൻ വന്നിട്ടുള്ളത്. ഒരുപാട് ലീലകളുണ്ട് അല്ലെ. ജഗന്നാഥപുരിയിലെ ഭഗവാനെ കുറിച്ച് കുറെ ലീലകളുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് വിസിബിൾ ആണ്. ഇതൊന്നും ശരിയല്ല. അതായത് ഭഗവാനെ ഒരു മനുഷ്യന്റെ രൂപത്തിൽ അവതരിച്ചാലും ഭഗവാൻ മനുഷ്യനല്ല എന്ന് നമുക്കറിയാം. ഭഗവാൻ ഏത് രൂപത്തിലും അവതരിക്കാൻ സാധിക്കും എന്നുള്ളതിന് നമുക്ക് ഇവിടെ തന്നെ ഇത്രയും ഇതിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. പക്ഷെ മൂഢരായിട്ടുള്ള ആളുകള്, ഭഗവാനെ കുറിച്ച് ഒന്നും അറിയാത്ത ആളുകള് ഭഗവാൻ ഒരു ശരീരം ഒരു സാധാരണ മനുഷ്യനെ പോലെയാണെന്ന് വിചാരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. മൂഢന്മാർ ഭഗവാൻ ഒരു സാധാരണ ജീവനെ പോലെ കാണുന്നു. ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളായ ഒരു ശരീരമാണ് അവിടുത്തേത് എന്ന് പണ്ഡിതന്മാർ വാദിക്കുന്നു. അതായത് ബുദ്ധിയില്ലാത്ത, അതായത് തിയറിറ്റിക്കൽ നോളജ് മാത്രം ഉള്ളവരെയാണ് ഈ പറയുന്ന പണ്ഡിതൻ എന്ന് പറയുന്നത്. അതായത് സാധാരണ ഭഗവാനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയ ആളെയല്ല ഈ പണ്ഡിതന്മാർ എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനാണെന്ന് വാദിക്കുന്നത് മായാവാദികളും അങ്ങനെയുള്ള ആൾക്കാർ അല്ലെ. തിയറിറ്റിക്കൽ നോളജ് ഉള്ള ആളുകൾ. ഭഗവാനെ കുറിച്ച് അറിയുന്നത് ആർക്കാണ്? ഭക്തന്മാർക്കാണ്. ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്കാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുക. അവിടുന്ന് അചിന്ത്യ ശക്തി നിറഞ്ഞവനാകിയാൽ അദ്ദേഹത്തിന് ഏത് മാധ്യമത്തിലൂടെയും നമ്മുടെ സേവനം സ്വീകരിക്കാൻ കഴിയും. ഭഗവാനെ ശരിക്കും ഒരു രൂപത്തിൽ വന്നിട്ട് നമ്മുടെ സേവനം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ ഒരു വിഗ്രഹ രൂപത്തിലാണെങ്കിൽ, ഒരു ഫോട്ടോന്റെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ അല്ലെ. നമ്മള് ഭഗവാന് നിവേദ്യം അർപ്പിക്കുമ്പോൾ നമ്മൾ എവിടെയാ അർപ്പിക്കുന്നത്? ഒരു ഫോട്ടോന്റെ മുന്നിലാണ് അല്ലെ. അതുപോലെ ടെമ്പിളില് ഒരു വിഗ്രഹമായിട്ടാണ് ഭഗവാൻ വരുന്നത്. ഏത് രൂപത്തിലും ഭഗവാൻ നമ്മളുടെ സേവനം സ്വീകരിക്കാൻ കഴിയും. ഊർജങ്ങളുടെ സ്രോതസ് ഭഗവാൻ തന്നെയാകിയാൽ ഭഗവാൻ സ്വന്തം ഇച്ഛാനുസരണം അതിനെ പരിവർത്തനം ചെയ്യിക്കാൻ കഴിയും. ഉദാഹരണമായി മണ്ണ്, ശില, മരം എന്നിവയാൽ നിർമ്മിതമായ ആർച്ചാ വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ അവിടേക്ക് കഴിയും. അതായത് ഭഗവാൻ ഏത് രൂപത്തിലായാലും, അത് ശിലയുടെ രൂപത്തിൽ നമുക്കറിയാം, മരത്തിന്റെ രൂപത്തിലാണ് ദാരുബ്രഹ്മനായിട്ട് ജഗന്നാഥപുരി ഇരിക്കുന്നത്. ശില പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കല്ല് അല്ലെ. കല്ലിന്റെ രൂപത്തിലാണ് ഭഗവാൻ നമ്മുടെയൊക്കെ വിഗ്രഹങ്ങള് ആരാധിക്കുന്ന അമ്പലങ്ങളിലൊക്കെ കുറെ എന്താണ് കരിങ്കൽ വിഗ്രഹങ്ങൾ ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ മണ്ണ്, ഏത് രൂപത്തിൽ വേണമെങ്കിലും ഭഗവാന് പ്രത്യക്ഷൻ, ഏതിൽ വേണമെങ്കിലും ഭഗവാനാണെന്ന് നമ്മൾ സങ്കല്പിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ തന്നെയാണ്. അതൊരു വ്യത്യാസമില്ല. അപ്പൊ നമ്മളുടെ ആ ഒരു വിശ്വാസത്തിന്റെ തോതനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് വിസിബിൾ ആവുക. ഭൗതികം എന്ന് വിശേഷിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് ഭക്തർ കാക്ഷിക്കുന്ന രൂപത്തിൽ ദർശനം നൽകി വിരാജിക്കുന്നു. അടുത്ത പാരഗ്രാഫ് ആരാ വായിക്കുന്നേ?
പ്രേമ മത്തച്ചി വായിച്ചു. ഹരേ കൃഷ്ണ. വികലമായ ഇന്നത്തെ ഭൗതിക സാഹചര്യത്തിൽ അവിശുദ്ധമായ കാഴ്ചപ്പാട് കാരണം പരമപ്രഭുവിനെ ദർശിക്കാൻ നമുക്കാവതല്ല. എങ്കിലും സ്വന്തം ഭക്തന്റെ സേവനം സ്വീകരിക്കുന്നതിനായി ഭൗതികമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് ഭക്തന്മാർ കാംക്ഷിക്കുന്ന രൂപത്തിൽ ദർശനം നൽകി വിരാജിക്കുന്നു. ഭക്തിയുടെ ഏറ്റവും താഴ്ന്ന പടിയിൽ കഴിയുന്ന അത്തരം ഭക്തന്മാർ പ്രതിമകളെ ആരാധിക്കുന്നുവെന്ന് കരുതിപ്പോകരുത്. വസ്തുനിഷ്ഠമായി നോക്കിയാൽ ആരാധനാ വിഗ്രഹ രൂപത്തിൽ തങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷനാവാൻ സന്നദ്ധനായ പരമപ്രഭുവിനെ തന്നെയാണ് അവർ ആരാധിക്കുന്നത്. ആരാധനാ വിഗ്രഹ രൂപം ആരാധകന്റെ ഭാവനയ്ക്കനുസരിച്ചുള്ള രൂപം കൊള്ളുന്നതും ഈ രൂപം എല്ലാ പരിച്ഛേദങ്ങളോടും കൂടി സനാതനമായി നിലനിൽക്കുന്നതാണ്. ഇത് അവിശ്വാസിക്കല്ല, ആത്മാർത്ഥതയുള്ള ഒരു ഭക്തന് മാത്രം അനുഭവപ്പെടുന്നു. ഹരേ കൃഷ്ണ. പാരഗ്രാഫ് കൂടെ വായിച്ചോളൂ മാതാജി. ഭക്തന്റെ ശരണാഗതിയുടെ തോതനുസരിച്ച് താൻ പ്രതിഫലം നൽകുന്നുവെന്ന് ഭഗവത്ഗീത 4:11 ഭഗവാൻ അരുളി ചെയ്യുന്നു. സമർപ്പിത ആത്മാക്കൾക്കല്ലാതെ കാണുന്നവർക്കൊക്കെ മുന്നിൽ പ്രത്യക്ഷനാകാൻ സന്നദ്ധമാവില്ലെന്നത് അവിടുത്തെ ഇച്ഛയാണ്. അങ്ങനെ അർപ്പിതാത്മാക്കൾക്ക് അവിടുന്ന് സദാ പ്രാപ്യനാണ്. എന്നാൽ സമർപ്പിതാത്മാക്കളല്ലാത്തവർക്ക് അവിടുന്ന് അതിവിദൂരസ്ഥനും അപ്രാപ്യനും തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമ്മൾക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? വികലമായ ഇന്നത്തെ ഭൗതിക സാഹചര്യത്തിൽ അവിശുദ്ധമായ കാഴ്ചപ്പാടിന് കാരണം പരമപ്രഭുവിനെ ദർശിക്കാൻ നമുക്കാവതല്ല. അതായത് ഭഗവത്ഗീതയില് വിശ്വരൂപ ദർശന യോഗത്തില് അർജുനന് ഭഗവാൻ എന്താ കൊടുക്കുന്നത്? ഒരു ദിവ്യ ചക്ഷുസ് കൊടുക്കുന്നുണ്ട് അല്ലെ ഭഗവാനെ കാണാൻ. അർജുനൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. എങ്കിൽ പോലും ഭഗവാനെ ഭഗവാനായിട്ട് ദർശിക്കണമെങ്കിൽ ഭഗവാൻ തന്നെ വിചാരിക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ? ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയെ പോലെ. ദുര്യോധനനും കണ്ടു ഭഗവാനെ, അർജുനനും കണ്ടു ഭഗവാനെ. പക്ഷെ ദുര്യോധനൻ ഒരു സാധാരണ വ്യക്തിയായിട്ട് കണ്ടു, അർജുനൻ കണ്ടത് ഭഗവാനായിട്ടാണ് അല്ലെ. അതിനുള്ള ചക്ഷുസ്, അതിനുള്ള ബുദ്ധിയും കാഴ്ചയും ആര് കൊടുക്കണം? ഭഗവാൻ കൊടുക്കണം. എങ്കിലും മാത്രമേ നമുക്ക് ഭഗവാനെ ആ രീതിയിൽ കാണാം. അത് ഭഗവാന്റെ തീരുമാനമാണ്. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് മാത്രമാണ് ഭഗവാൻ വിസിബിൾ ആവുന്നത്. ഇപ്പോ ശ്രീല പ്രഭുപാദരുടെ അടുത്ത് ഒരു ഭക്തി ഇല്ലാത്ത ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എല്ലാവർക്കും ഭഗവാനെ കാണിച്ചു കൊടുക്കുന്ന എനിക്കും കാണിച്ചു തരൂ ഭഗവാനെ എന്നത്. ശരി, ഞാൻ താങ്കൾക്ക് ഭഗവാനെ കാണിച്ചു തരാം. പക്ഷെ താങ്കൾ എന്റെ ശിഷ്യന്മാര് ചെയ്യുന്നത് പോലെ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് മംഗളാരതിയിൽ പങ്കെടുത്ത് 16 മാല ജപിച്ച് 4 നിയമങ്ങൾ പാലിച്ചുകൊണ്ട് സേവനം ചെയ്യാൻ തുടങ്ങും. ഞാൻ കാണിച്ചു തരാം താങ്കൾക്ക് ഭഗവാനെ. പക്ഷെ അവർ അതൊന്നും ചെയ്യാൻ തയ്യാറല്ല. അവർക്ക് ഭഗവാനെ കാണണം. അങ്ങനെ ഭഗവാനെ കാണിച്ചു കൊടുക്കാൻ ആർക്ക്? ഭഗവാൻ അങ്ങനെയുള്ളവർക്ക് വിസിബിൾ ആവില്ല. അപ്പൊ പിന്നെ നമുക്ക് ഭഗവാനെ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത അല്ലെ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞാണ്, ഞാൻ എല്ലാവർക്കും പ്രകാശിതനാവില്ല. ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ പ്രകാശിതനാവുള്ളൂ. അപ്പൊ പിന്നെ അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ മാംസചക്ഷുസ് കൊണ്ട് നമുക്ക് ഭഗവാനെ കാണണമെന്ന് വാശി പിടിച്ചത് കൊണ്ട് ഒരിക്കലും നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. അതുപോലെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഏയതാമാം പ്രപദ്യന്തേ തം തഥൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. ഇപ്പോ ഭഗവാൻ ഓരോരുത്തരുടെയും ശരണാഗതിക്കനുസരിച്ച് ഇപ്പോ ഒരുപാട് വർഷങ്ങളായി ഞാൻ ഭക്തിയുടെ സേവനം ചെയ്യുന്നു, പക്ഷെ എനിക്ക് ഭഗവാൻ വിസിബിൾ ആവണമെന്നില്ല. പക്ഷെ പുതിയ ഒരു ഭക്തന് ഭഗവാൻ അതിനേക്കാൾ വിസിബിലിറ്റി അതായത് കൊടുത്തിട്ടുണ്ടാവും. കാര്യം എന്തുകൊണ്ടാണ്? ഓരോരുത്തരുടെയും ഉള്ളിലുള്ള വിശ്വാസത്തിന്റെ തോതനുസരിച്ച്, അവരുടെ ആ ഒരു ഭഗവാനോടുള്ള ആസക്തി അനുസരിച്ച്, ഭഗവാനോടുള്ള വിശ്വാസം, ഭഗവാനോടുള്ള സ്നേഹം, ശരണാഗതി, ഇതിന്റെയൊക്കെ തോതനുസരിച്ചാണ് ഭഗവാൻ അവർക്ക് വിസിബിൾ ആക്കി കൊടുക്കുന്നത് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിരിക്കുന്നു അല്ലെ. യഥാമാം പ്രപദ്യന്തേ, നമ്മുടെ മനസ്സ് എന്താണെന്ന് ഭഗവാൻ അറിയാം അല്ലെ. അതിന് തോതനുസരിച്ചാണ് ഭഗവാൻ എല്ലാവർക്കും കൊടുക്കുക. അങ്ങനെ ഭഗവാന് ശരണാഗതി അടഞ്ഞിട്ടുള്ള അർപ്പിതരായിട്ടുള്ള ആ ആത്മാക്കൾക്ക് ഭഗവാൻ സുപ്രാപ്യനാണെന്ന് പറയുന്നു. സമർപ്പിതാത്മാക്കളല്ലാത്തവർക്ക് അവിടുന്ന് അതിവിദൂരസ്ഥനും അപ്രാപ്യനുമാണ്. അപ്പൊ അങ്ങനെ ശരണാഗതി അടഞ്ഞിട്ടുള്ള, എനിക്ക് ഭഗവാനെ കാണണം എന്ന ആഗ്രഹത്തോടു കൂടി, കമാൻഡിങ് അല്ല, ഭഗവാനോടുള്ള ആ ഒരു സ്നേഹത്തോടു കൂടി എനിക്ക് ഭഗവാനെ കാണണം എന്നുള്ള ആ ആഗ്രഹത്തോടു കൂടി. നമുക്കറിയാം കുറൂരമ്മയ്ക്കൊക്കെ ഭഗവാൻ വളരെ എന്താ പറയാ കൂടെ കളിക്കുന്ന കുട്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അത്രയും വിസിബിൾ ആയിരുന്നു ഭഗവാൻ. പക്ഷെ അത്രയും ആ ഒരു തോത്, അവരുടെ ഭക്തിയുടെ തോത് അനുസരിച്ചാണ് ഭഗവാൻ അങ്ങനെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത്. ഭഗവാനെ ഭൗതികം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് ഭക്തർ കാക്ഷിക്കുന്ന രൂപത്തിൽ ദർശനം നൽകി വിരാജിക്കുന്നു. ആരാധനാ വിഗ്രഹ രൂപം ആരാധകന്റെ ഭാവനയ്ക്കനുസരിച്ചല്ല രൂപം കൊള്ളുന്നതും ഈ രൂപം എല്ലാ പരിചിതങ്ങളോടും കൂടി സനാതനമായി നിലനിൽക്കുന്നതാണ്. അപ്പോ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു രൂപമല്ല, ഭഗവാൻ ഒരു രൂപം നമ്മൾ
ഏത് രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്? ശ്യാമസുന്ദര രൂപത്തിലാണ് അല്ലെ. അപ്പൊ ഭഗവാൻ യഥാർത്ഥത്തിൽ ഒരു രൂപമുണ്ട്. നമ്മൾ നമ്മുടേതായ ഒരു രൂപം ഉണ്ടാക്കേണ്ട കാര്യമില്ല. സമർപ്പിതാത്മാക്കളല്ലാത്തവർക്ക് അവിടുന്ന് അതിവിദൂരസ്ഥനും അപ്രാപ്യനുമാണ്. അർപ്പിതാത്മാക്കൾക്ക് അവിടുന്ന് സുപ്രാപ്യനാണ്. ഹരേ കൃഷ്ണ. അടുത്തത് വന്ദന മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതുമായി ബന്ധപ്പെട്ട് വേദശാസ്ത്രങ്ങളിൽ കാണുന്ന സഗുണം, നിർഗുണം എന്നീ വാക്കുകൾ വളരെ പ്രധാനമാണ്. ഇന്ദ്രിയ ഗോചരമായ ഗുണങ്ങളോട് കൂടി അവിടുന്ന് അവതരിക്കുമ്പോൾ അവിടുത്തെ രൂപം ഭൗതികമാണെന്നും അവിടുത്തെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല സഗുണം എന്ന പദം അർത്ഥമാക്കുന്നത്. അദ്ദേഹത്തിന് ഭൗതികാത്മിക ശക്തികൾ തമ്മിൽ വേർതിരിവില്ല. കാരണം എല്ലാ ശക്തികളുടെയും പ്രഭവസ്ഥാനം അവിടുന്ന് തന്നെ. സകല ശക്തികളുടെയും നേതാവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വംശവദനാകുന്നുമില്ല. ഭൗതിക ശക്തി അവിടുത്തെ കൽപ്പനയ്ക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ ആ ശക്തിയുടെ ഗുണങ്ങൾ ഒന്നും തന്നെ ബാധിക്കാതെ സ്വന്തം ഇഷ്ടാനുസാരം ആ ഓജസ്സിനെ അവിടത്തേക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഈ അർത്ഥത്തിൽ അവിടുന്ന് നിർഗുണനാണ്. ഒരു കാലത്തും അവിടുന്ന് അരൂപനല്ല. അവിടുത്തെ അമൂർത്തഭാവമായ ബ്രഹ്മജ്യോതിസ്, സൂര്യന്റെ രശ്മികൾ, സൂര്യദേവന്റെ പ്രഭാപരിവേശം എന്ന പോലെ അവിടുത്തെ പ്രഭാപരിവേശമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ ഭഗവാന്റെ ഗുണത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. സകല ശക്തികളുടെയും നിയന്താവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അതിനാൽ ആ ശക്തിയുടെ ഗുണങ്ങൾ ഒന്നും തന്നെ ബാധിക്കാതെ സ്വന്തം ഇഷ്ടാനുസരണം ആ ഓജസ്സിനെ അവിടത്തേക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഈ അർത്ഥത്തിൽ അവിടുന്ന് നിർഗുണനാണ്. അപ്പോ ഭഗവാൻ എന്താണ്? നിർഗുണനുമാണ് ഭഗവാൻ. സഗുണനും അല്ലെ. സഗുണനും നിർഗുണനും രണ്ടുമാണ്. എന്താ ഇതിന്റെ അർത്ഥം? എന്താണ്? ഈ ഭൗതിക പ്രകൃതി, ഭഗവാൻ ഒരു ഗുണങ്ങളും ഇല്ല എന്നല്ല നിർഗുണനാണെന്ന് പറഞ്ഞ അർത്ഥം. ഭഗവാൻ എന്ത് ഗുണങ്ങൾ ബാധിക്കുന്നില്ല എന്നാണ്? ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളുണ്ട്. സത്ത്, രജസ്, തമസ്. ഈ 3 ഗുണങ്ങൾക്ക് വിധേയനല്ല ഭഗവാൻ എന്നാണ് അർത്ഥം. ഭഗവാൻ ഇവിടെ ഒരു ശരീരത്തിന്റെ ഒരു രൂപത്തിൽ എടുത്തു വന്നു എന്ന് കരുതിയിട്ട് അത് ഭൗതിക ശരീരമല്ല. ഭഗവാൻ എടുക്കുന്ന മുഴുവൻ ശരീരം എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരമാണ്. ഭഗവാന്റെ ശാശ്വതമായ, അതായത് നമുക്ക് മനസ്സിലാക്കാം, ഭഗവാൻ നരസിംഹ അവതാരത്തിൽ വന്നു അല്ലെ. നരസിംഹ അവതാരം എന്താണ്? ഹാഫ് ലയൺ ഹാഫ് മാൻ അല്ലെ. ഒരു തല ഒരു സിംഹത്തിൻ്റെതും ശരീരം ഒരു മനുഷ്യന്റേതും പോലെ. അപ്പൊ ഇത് ഭഗവാൻ ഇവിടെ വന്നിട്ട് സ്പെഷ്യലായിട്ട് സ്വീകരിക്കുന്ന ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ ഇരിക്കുന്ന ഒരു ശരീരത്തെ സ്വീകരിക്കുകയല്ല. ഭഗവാന് ആത്മീയ ധാമമുണ്ട്. അവിടെ ഒരു നരസിംഹമൂർത്തി ഉണ്ട്. അതായത് നരസിംഹ ഭാവത്തിൽ ഭഗവാൻ ഉണ്ട്. ആ ഭാവത്തിലുള്ള ഭഗവാൻ ഇങ്ങോട്ട് വരികയാണ് ചെയ്യുന്നത്, അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും പെട്ടെന്ന് ഈ ഭൗതിക പ്രകൃതിയാൽ ഉണ്ടാക്കുന്ന ഒരു രൂപമല്ല ഭഗവാന്റെ ഒരു രൂപം. പക്ഷെ ഭഗവാന്റെ വിശ്വരൂപം അത് മാത്രം എന്താണ് പറയുന്നത്? അങ്ങനെ ഒരു ധാമം എവിടെയില്ല. ആത്മീയ ധാമത്തിൽ എവിടെയും ഭഗവാന്റെ വിശ്വരൂപമായിട്ടുള്ള ഒരു ധാമമില്ല. പക്ഷെ ബാക്കിയല്ല, ഭഗവാന്റെ ലീലാവതാരങ്ങളൊക്കെയും ഭഗവാന്റെ സാധാരണ ഉള്ളതാണ്. അതായത് ആമയുടെ രൂപത്തിൽ ഭഗവാൻ വന്നു, വരാഹ അവതാരത്തിൽ ഭഗവാൻ വന്നു, ഒക്കെയും എന്താണ്? ഭഗവാന്റെ ആത്മീയ ധാമത്തിലുള്ള രൂപങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇവിടെ വരുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണത്താലുള്ള ഒരു ശരീരത്താലല്ല, അതീന്ദ്രിയമായ ശരീരത്താലാണ്. അപ്പോ ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളും ഭഗവാനെ ബാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് നിർഗുണനാണെന്നാണ് പറയുന്നത്. എന്നാൽ ഭഗവാൻ എല്ലാ ഗുണങ്ങളും ഉണ്ട് അല്ലെ. ഭഗവാനുള്ള ഗുണങ്ങൾ മാത്രമേ നമുക്ക് ഇവിടെ കാണുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ നിന്ന് വന്നിട്ടുള്ളതാണ് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ പോലും. പക്ഷെ അതിന് അധീനനല്ല ഭഗവാൻ, അതീതനാണെന്നാണ് പറയുന്നത്. ഒരു കാലത്തും അവിടുന്ന് അരൂപനല്ല. അവിടുത്തെ അമൂർത്ത ഭാവമായ ബ്രഹ്മജ്യോതി, സൂര്യന്റെ രശ്മികൾ, സൂര്യദേവന്റെ പ്രഭാപരിവേശം എന്ന പോലെ അവിടുത്തെ പ്രഭാപരിവേശമാണ്. ഭഗവാന് രൂപമില്ലാതെ ഇരുന്നിട്ടില്ല. എപ്പോഴും ഭഗവാൻ ഓരോ രൂപം എടുക്കുന്നുണ്ട് അല്ലെ. ഭഗവാൻ 11ാമത്തെ അധ്യായത്തില് അർജുനന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ചതുർബാഹു രൂപം കാണിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ദ്വിഭുജനായിട്ടുള്ള ഭഗവാന്റെ രൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന് രൂപമുണ്ട്, പക്ഷെ ആ രൂപം നമ്മുടെ കണ്ണുകൾക്ക് വിസിബിൾ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന എഫൾജൻസ്, ഭഗവാന്റെ ശരീരത്തിൽ വരുന്ന തേജസ് ആണ്. അടുത്ത പാരഗ്രാഫ് ആരാ വായിക്കുന്നേ? അജിത മാതാജിക്ക് നെറ്റ് ഇഷ്യൂ ഉണ്ടല്ലോ, അത് ക്ലാരിറ്റി ഉണ്ടാവില്ല മാതാജി. പ്രേമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
പ്രേമ മോഹനൻ മാതാജി വായിച്ചോളൂ. രാധാ മാതാജി ഇത് കഴിഞ്ഞിട്ട് വായിക്കാം കേട്ടോ. മാതാജിക്ക് ഹാൻഡ് റൈസ് ചെയ്യാൻ അറിയുന്നില്ല അല്ലെ? ഓക്കെ ഓക്കെ. പ്രേമ മാതാജി വായിച്ചു. ഹാൻഡ് റൈസ് ചെയ്തിട്ട് ശരിയാവുന്നില്ല മാതാജി. കുഴപ്പമില്ല മാതാജി. മാതാജി ഇപ്പൊ ഇത് വായിക്കട്ടെ, അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകം അടുത്ത പാരഗ്രാഫ് മാതാജി വായിച്ചു. കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. പ്രേമ മാതാജി. ശിശുവായ പ്രഹ്ലാദ മഹാരാജാവ് നാസ്തികനായ സ്വന്തം പിതാവിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ ആ പിതാവ് നിന്റെ ഈശ്വരൻ എവിടെ എന്ന് ചോദിക്കുകയുണ്ടായി. ഈശ്വരൻ എല്ലായിടവും കുടികൊള്ളുന്നു എന്ന പ്രഹ്ലാദന്റെ ഉത്തരം ശ്രവിച്ച ആ നാസ്തികൻ നിന്റെ ഈശ്വരൻ രാജകൊട്ടാരത്തിന്റെ തൂണിലുണ്ടോ എന്ന് കോപാകുലനായി ചോദിച്ചപ്പോൾ ഉവെന്ന പ്രഹ്ലാദൻ പ്രതിവചിച്ചു. ഉടൻ തന്നെ ആ നാസ്തികൻ തന്റെ മുമ്പിലുള്ള സ്തംഭത്തെ തകർത്തു. അർദ്ധനരനും അർദ്ധസിംഹവുമായി നരസിംഹ രൂപത്തിൽ ഉടൻ ഭഗവാൻ പ്രത്യക്ഷനാവുകയും നാസ്തികനായ രാജാവിനെ വധിക്കുകയും ചെയ്തു. അതായത് പ്രഭു സകലത്തിലും അധിവസിക്കുന്നു. തന്റെ വൈവിധ്യമാർന്ന ശക്തികൾ കൊണ്ട് സകലതും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ അചിന്ത്യമായ ശക്തി കൊണ്ട് തന്റെ ആത്മാർത്ഥ ഭക്തർക്ക് വേണ്ടി ഏതു സമയത്തും അവിടുന്ന് പ്രത്യക്ഷനാകുന്നു. നരസിംഹ ഭഗവാൻ നാസ്തികനായ രാജാവിന്റെ ആജ്ഞപ്രകാരമല്ല, ഭക്തനായ പ്രഹ്ലാദന്റെ ആഗ്രഹപ്രകാരമാണ് സ്തംഭത്തിനുള്ളിൽ പ്രത്യക്ഷനായത്. ഒരു നാസ്തികനെ പ്രഭുവിനോട് പ്രത്യക്ഷനാകാൻ ആജ്ഞാപിക്കാൻ കഴിയില്ല. എന്നാൽ തന്റെ ഭക്തനോട് കാരുണ്യം കാട്ടാൻ പ്രഭു എവിടെയും ഏതു സമയത്തും പ്രത്യക്ഷപ്പെടും. അതുപോലെ ഭഗവത്ഗീത 4:8 നാസ്തികരെ നശിപ്പിക്കുന്നതിനും സാധുക്കളെ സംരക്ഷിക്കുന്നതിനുമായി ഭഗവാൻ അവതാരം ചെയ്യുന്നുവെന്ന് അരുളുന്നു. ദുഷ്കൃതികളെ നശിപ്പിക്കുന്നതിന് വേണ്ടത്ര ശക്തിയും പ്രതിനിധികളും പ്രഭുവിന് അധീനമാണ്. പക്ഷെ തന്റെ ഭക്തനു വേണ്ടി സ്വയം പ്രവർത്തിക്കുന്നതാണ് അവിടേക്ക് കൂടുതൽ ഇഷ്ടം. അതിനാൽ അവതാര രൂപത്തിൽ അവിടുന്ന് പ്രത്യക്ഷനാകുന്നു. യഥാർത്ഥത്തിൽ തന്റെ ഭക്തനു വേണ്ടിയാണ്, മറ്റു യാതൊന്നിനു വേണ്ടിയല്ല പ്രഭു അവതരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ നരസിംഹമൂർത്തിയുടെ ലീലയാണ് പറയുന്നത് അല്ലെ. ഭഗവാൻ അവതരിക്കുന്നത് ഭക്തനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഭഗവാൻ എന്താണ് ഭഗവത്ഗീതയിലെ 4-ാമത്തെ അധ്യായത്തിൽ 8-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം അല്ലെ. അതിനു വേണ്ടിയാണ്. അതായത് ഭക്തന്മാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി ഭഗവാന്റെ. സെക്കൻഡ് പ്രയോറിറ്റി ആണ് എന്ത്? ദുഷ്ടന്മാരെ നിഗ്രഹിക്കുക എന്നുള്ളത്. അപ്പോ ഇവിടെ ഹിരണ്യകശിപുവിന്റെ ആജ്ഞപ്രകാരമല്ല ഭഗവാൻ നരസിംഹമൂർത്തിയായിട്ട് തൂണിൽ നിന്ന് വന്നത് എന്ന് പറയുന്നു. അപ്പോ എവിടെയുണ്ട് ഭഗവാൻ? എവിടെയുണ്ട്? തൂണിനകത്താണോ ഭഗവാൻ ശരിക്കും ഇരിക്കുന്നത്? അല്ല അല്ലെ. ഭഗവാൻ ഒരു തൂണിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ തൂണിനകത്തിരിക്കുമായിരുന്നോ? അല്ല. ഭഗവാൻ എവിടെയും ഒരു നിമിഷം കൊണ്ട് പ്രത്യക്ഷനാകാൻ സാധിക്കും. ഭഗവാൻ ദൂരെയാണെങ്കിലും ഭഗവാൻ അടുത്തുമാണ്. അതുപോലെ ഭഗവാൻ എല്ലാറ്റിലും ഉണ്ട് എന്നുള്ള ബോധ്യപ്പെടുത്താനും ഈ ഒരു ഇതിലൂടെ തന്നെ സാധിക്കുന്നു അല്ലെ. എവിടെയുണ്ട് ഭഗവാൻ? നിന്റെ നാരായണൻ എവിടെയുണ്ടെന്ന് ചോദിച്ചപ്പോ ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചപ്പോ തൂണിലും ഉണ്ട്. തൂണിലും തുരുമ്പിലും ഒക്കെ ഭഗവാൻ ഉണ്ടെന്നാണ് പറയുന്നത് അല്ലെ. അപ്പോ ആ തൂണിലും ഉണ്ട് എന്ന് പറഞ്ഞപ്പോ തൂണിൽ നിന്ന് ഭഗവാൻ വന്നു മാത്രം. അല്ലാണ്ട് ഭഗവാന്റെ പെർമനന്റ് റെസിഡൻസ് ആ തൂണിനകത്താണെന്നല്ല അതിന്റെ അർത്ഥം. ഭഗവാൻ എവിടെ നിന്ന് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വരാൻ സാധിക്കും. അടുത്ത 2 പാരഗ്രാഫ് രാധാ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആദിപുരുഷനായ ഗോവിന്ദൻ ഭാഗിക ആവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിത 5:35 പറയുന്നു. അവിടുന്ന് പ്രപഞ്ചത്തിലും പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. ബാഹ്യമായി വിശ്വാവിഷ്കാരത്തിൽ അവിടുന്ന് വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അന്തര്യാമിയായി എല്ലാത്തിനും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ സ്വന്തം നിലയ്ക്ക് നാം മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രഭു കർമ്മസാക്ഷിയായി സദാ വർത്തിച്ച് കർമ്മഫലം എല്ലാ കാലത്തും നൽകുന്നു. നമ്മുടെ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. ഈശ്വരനല്ലാതെ അകത്തും പുറത്തും യാതൊന്നും ഇല്ലെന്നതാണ് വസ്തുത. എല്ലാം അവിടുത്തെ വൈവിധ്യമായ ശക്തിയുടെ ആവിഷ്കാരങ്ങളാണ്. അഗ്നിയിൽ നിന്ന് ചൂടും പ്രകാശവും വ്യാപിക്കുന്നത് പോലെ അവിടുത്തെ വൈവിധ്യമാർന്ന ശക്തികളിൽ നിന്ന് സകലതും രൂപം പ്രാപിക്കുന്നു. ഇത്തരത്തിൽ നാനാതരങ്ങളായ ശക്തികളിൽ ഏകത്വം കാണാം. ഏകാത്മകത ഉണ്ടെങ്കിലും തന്റെ വിഭിന്നാംശങ്ങളായ ജീവാത്മാക്കൾ പരിമിതമായി ആസ്വദിക്കുന്ന എല്ലാ ആനന്ദവും അവിടുന്ന് തന്റെ വ്യക്തിഗത രൂപത്തിൽ അപരിമിതമായി ആസ്വദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ ഭഗവാൻ എല്ലാറ്റിലും നിലകൊള്ളുന്നു എന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നു അല്ലെ. അണ്ടാന്തരസ്ഥ പരമാണു ശ്ലോകം ഞാൻ മറന്നുപോയി. അതിൽ പറയുന്നുണ്ട് എല്ലാറ്റിലും അകത്തും പുറത്തും ഭഗവാനുണ്ട് എന്നാണ് പറയുന്നത്. പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും ഭഗവാൻ
പ്രവേശിക്കുന്നു. ബാഹ്യമായി വിശ്വാവിഷ്കാരത്തിന് അവിടെ നിന്ന് വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതായത് ഭഗവാൻ വിരാട് രൂപത്തിൽ വിശ്വാവിഷ്കാരത്തിൽ സ്ഥിതി ചെയ്യുന്ന നമ്മള് ഭഗവത്ഗീത 11-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടതാണ്. ഭഗവാൻ വിരാട് രൂപത്തിൽ ഭഗവാൻ എങ്ങനെയാണ് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നത് എന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അന്തര്യാമിയായി എല്ലാത്തിനും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് എല്ലാറ്റിനും സാക്ഷിയായിട്ട് ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞ ഉപദ്രഷ്ട അനുമന്ത, അതാണ് ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ കർമ്മങ്ങൾ, അതായത് നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ സ്വന്തം നിലയ്ക്ക് നാം മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ പൂർവ്വജന്മത്തിൽ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ഓർമ്മയില്ല അല്ലെ. പക്ഷെ ഭഗവാൻ എല്ലാം ഓർത്ത് വെച്ച് എല്ലാം കറക്റ്റ് ആയിട്ട് ഭഗവാൻ നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്ക് അനുസരിച്ച് ഭഗവാൻ എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഒന്നുപോലും ഭഗവാൻ ഒരു തെറ്റും വരുന്നില്ല അല്ലെ. നമ്മള് നമ്മുടെ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അതായത് നമ്മൾ ചിലപ്പോൾ ഈ ജന്മത്തിൽ ചെയ്യാത്ത തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത് കാണാറുണ്ട് അല്ലെ. പക്ഷെ ഈ തെറ്റുകളൊക്കെ നമ്മൾ ഏത് ജന്മത്തിൽ ചെയ്തിട്ടുണ്ടാവും? പൂർവ്വജന്മങ്ങളിൽ എപ്പോഴെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രതിപ്രവർത്തനം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അകത്തും പുറത്തും ഭഗവാൻ അല്ലാതെ യാതൊന്നും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോ എല്ലാവരുടെ ഉള്ളിലും ക്ഷീരോദകശായി വിഷ്ണു പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. പുറത്ത് ആരുണ്ട്? പുറത്തും ഭഗവാനുണ്ട് അല്ലെ. പുറത്തും എല്ലാ തൂണിലും തുരുമ്പിലും ഭഗവാനുണ്ട്. അപ്പോ ഭഗവാൻ ഇല്ലാത്തതായ ഒരു സ്പേസ് പോലും ഇല്ല. ഈവൻ ആ സ്പേസിൽ പോലും ആരുണ്ട്? ഭഗവാനുണ്ട്. അഗ്നിയിൽ എന്താണ് ഇവിടെ പറയുന്നത്? അഗ്നിയിൽ നിന്ന് ചൂടും പ്രകാശവും വ്യാപിക്കുന്നത് പോലെ അവിടുത്തെ വൈവിധ്യമാർന്ന ശക്തികളിൽ നിന്ന് സകലതും രൂപം പ്രാപിക്കുന്നു. ഇത്തരത്തിൽ നാനാതരങ്ങളായ ശക്തികളിൽ ഏകത്വം കാണാം. ഒരു കാലത്തും അവിടുന്ന് അരൂപനല്ല. അവിടുത്തെ അമൂർത്ത ഭാവമായ ബ്രഹ്മജ്യോതി, സൂര്യന്റെ രശ്മികൾ, സൂര്യദേവന്റെ പ്രഭാപരിവേഷം എന്ന പോലെ അവിടുത്തെ പ്രഭാപരിവേഷമാണ്. പ്രഭു സകലതിലും അധിവസിക്കുന്നു. തന്റെ വൈവിധ്യമാർന്ന ശക്തി കൊണ്ട് സകലതും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. എല്ലാറ്റിലും ഉൾപ്പൂകി എല്ലാറ്റിനെയും സൃഷ്ടിക്കാൻ ആർക്ക് സാധിക്കുന്നു? ഭഗവാന് സാധിക്കുന്നു. അവിടുത്തെ അചിന്ത്യമായ ശക്തി കൊണ്ട് തന്റെ ആത്മാർത്ഥ ഭക്തന്മാർക്ക് വേണ്ടി ഏത് സമയത്തും അവിടുന്ന് പ്രത്യക്ഷനാകുന്നു. നമ്മൾ ഇത് കണ്ടു. എന്താണ് പ്രഹ്ലാദ് മഹാരാജാവിന്റെ ലീലയില് നരസിംഹമൂർത്തിയായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഗജേന്ദ്രന്റെ ലീലയില് ഭഗവാൻ നാരായണനായിട്ട് വരുന്നു. അങ്ങനെ എപ്പോ ഭക്തന്മാര് വിളിക്കുന്നു, നമ്മള് ദ്രൗപദി കരഞ്ഞു വിളിക്കുമ്പോ ഭഗവാൻ വസ്ത്രരൂപത്തിൽ വന്ന് ദ്രൗപദിയെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ എങ്ങനെ ഭക്തന്മാര് വിളിച്ചാലും ഭഗവാൻ അതിനനുസരിച്ച് ആ സമയത്ത് അവിടെ സ്പോട്ടിൽ എത്തും എന്നുള്ളതാണ് ഭഗവാന്റെ പ്രത്യേകത. നരസിംഹ ഭഗവാൻ നാസ്തികനായ രാജാവിന്റെ ആജ്ഞപ്രകാരമല്ല, ഭക്തനായ പ്രഹ്ലാദന്റെ ആഗ്രഹപ്രകാരമാണ് സ്തംഭത്തിനുള്ളിൽ പ്രത്യക്ഷനായത്. ഒരു നാസ്തികന് പ്രഭുവിനോട് പ്രത്യക്ഷനാകാൻ ആജ്ഞാപിക്കാൻ കഴിയില്ല. തന്റെ ഭക്തനോട് കാരുണ്യം കാട്ടാൻ പ്രഭു എവിടെയും ഏത് സമയത്തും പ്രത്യക്ഷപ്പെടും. അപ്പൊ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് എന്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടില്ല. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത അല്ലെ. ഭഗവാൻ എല്ലാവർക്കും പ്രത്യക്ഷനാവില്ല. ഭഗവാന്റെ കാരുണ്യം, ഭഗവാന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ പ്രത്യക്ഷനാകുള്ളൂ. അപ്പൊ ഭക്തനോട് കാരുണ്യം കാട്ടാൻ പ്രഭു ഏത് സമയത്തും പ്രത്യക്ഷനാകും. ഭഗവത്ഗീത 4:8 പറയുന്നു, നാസ്തികരെ നശിപ്പിക്കുന്നതിനും സാധുക്കളെ സംരക്ഷിക്കുന്നതിനുമായി ഭഗവാൻ അവതാരം ചെയ്യുന്നു എന്ന്. ആദിപുരുഷനായ ഗോവിന്ദൻ ഭാഗിക ആവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നു എന്ന് ബ്രഹ്മസംഹിത 5:35 പറയുന്നു. അവിടുന്ന് പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. ഭഗവാൻ ഇല്ല, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരു ചെറിയ ആറ്റത്തിൽ പോലും ഭഗവാന് പ്രവേശിക്കാൻ സാധിക്കും. അന്തര്യാമിയായി എല്ലാത്തിനും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. കർമ്മസാക്ഷിയായി പ്രവർത്തിച്ച് കർമ്മഫലം എല്ലാ കാലത്തും നൽകുന്നു. ഈശ്വരനല്ലാതെ അകത്തും പുറത്തും യാതൊന്നുമില്ല. ഇത്തരം നാനാതരം ശക്തികളിൽ ഏകത്വം കാണാം. ഏകാത്മകത ഉണ്ടെങ്കിലും തന്റെ വിഭിന്ന അംശങ്ങളായ ജീവാത്മാക്കൾ പരിമിതമായി ആസ്വദിക്കുന്ന എല്ലാ ആനന്ദവും അവിടുന്ന് തന്റെ വ്യക്തിഗത രൂപത്തിൽ അപരിമിതമായി ആസ്വദിക്കുന്നു. അപ്പോ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്, നമ്മുടെ ഈ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് പലതും ആസ്വദിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ ആസ്വാദനം എന്താണ്? ലിമിറ്റഡ് ആണ്, പരിമിതമാണ്. പക്ഷെ ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിൽ ഇതൊക്കെ അപരിമിതമായിട്ട് അൺലിമിറ്റഡ് ആയിട്ട് ആസ്വദിക്കുന്ന ആളാണ് ഭഗവാൻ. ആരാണ്? ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം അല്ലെ. ഭഗവാനാണ് യഥാർത്ഥത്തിലുള്ള ഭോക്താവ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാം അപരിമിതമായിട്ട് ആസ്വദിക്കുന്നു ഭഗവാന്റെ യഥാർത്ഥ വ്യക്തിഗത രൂപത്തിൽ ഇരുന്നുകൊണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे।